ಅದೇ ರೀತಿ ಎಲ್ಲ ಮಹನೀಯರನ್ನ ಈ ಸಂದರ್ಭದಲ್ಲಿ ವಿಶೇಷವಾಗಿ ನೆನಪಿಸಿಕೊಳ್ಳುತ್ತಾ ಚರಿತ್ರ ಪ್ರಸಿದ್ಧವಾದ ಕನ್ಯಾನ ಶಾವುಲ್ ಹಮೀದ್ ವಲಿಯುಲ್ಲಾಹಿ ಅವರ ಹೆಸರಿನಲ್ಲಿ 3 ವರ್ಷಗಳಿಗೊಮ್ಮೆ ಆಚರಿಸಿಕೊಂಡು ಬರುತ್ತಿರುವ ಚರಿತ್ರ ಪ್ರಸಿದ್ಧವಾದ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಮ್ಮೊಂದಿಗೆ ಗೌರವಾನ್ವಿತ ಅತಿಥಿಗಳಾಗಿ ಆಗಮಿಸಿದ ಕನ್ಯಾನ ಗ್ರಾಮದ ಅಭಿಮಾನದ ಸಂಕೇತ, ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಗೆ ಹಲವಾರು ಯೋಜನೆಗಳನ್ನು ತಂದುಕೊಡುವುದರ ಮೂಲಕ ಜಿಲ್ಲೆಯಲ್ಲಿ ಕ್ರಾಂತಿಯನ್ನು ಸೃಷ್ಟಿಸಿದ ಸನ್ಮಾನ ಶ್ರೀ ಬಿ ರಮನಾಥ್ರಯ್ಯವರನ್ನ ಈ ಒಂದು ಸುಂದರ ಸಮಾರಂಭಕ್ಕೆ ಬಹಳ ಆತ್ಮೀಯತೆಯಿಂದ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತವನ್ನು ಕೋರ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಜಿಲ್ಲೆಯ ಹೆಸರಾಂತ ವಾಗ್ಮಿಗಳು ಕೂಡ ಹೌದು, ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಸತತ 3ನೇ ಬಾರಿಗೆ ಆಯ್ಕೆಗೊಂಡ ಸನ್ಮಾನ ಶ್ರೀಯುತ MS ಮೊಹಮ್ಮದ್ ತಮ್ಮನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಹಳ ಆತ್ಮೀಯತೆಯಿಂದ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡಂತಹ ಉಸ್ಮಾನ್ ಹಾಜಿ ಕರೋಪಾಡಿ ತಮ್ಮ ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮನಸ್ಸಿನ ಅಂತರಾಳದ ಪ್ರೀತಿಯ ಸ್ವಾಗತ. ಸಾಲತ್ತೂರು ತಾಲೂಕು ಪಂಚಾಯತ್ ಸಾಲತ್ತೂರು ಮಂಚಿ ತಾಲೂಕು ಪಂಚಾಯತ್ನ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡ ಶ್ರೀಯುತ ಅಬ್ಬಾಸ್ ಅಲಿ ಬೋಳಂತೂರು ತಮ್ಮನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಹಳ ಆತ್ಮೀಯತೆಯಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಅದೇ ರೀತಿ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡಂತಹ ಕನ್ಯಾ ನಾಡಿನ ಅಭಿಮಾನ ಸನ್ಮಾನ ಶ್ರೀಯುತ ಕುಮಾರ್ ಭಟ್ ಬದಿಕೋಡಿ ತಮ್ಮನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆತ್ಮೀಯತೆಯಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಭಾರತ್ ಸೇವಾ ಆಶ್ರಮ ಕನ್ಯಾನಿದರ ಈಶ್ವರ್ ಭಟ್ ತಾವು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಿ ನಮ್ಮೆಲ್ಲರ ಪ್ರೀತಿ ವಿಶ್ವಾಸಕ್ಕೆ ಪಾತ್ರರಾಗಿದ್ದಾರೆ. ತಮಗೂ ಕೂಡ ಆತ್ಮೀಯ ಸ್ವಾಗತವನ್ನು ಕೋರ್ತಾ ಇದ್ದೇವೆ. ಪಂಚಾಯತ್ ಉಪಾಧ್ಯಕ್ಷರು ಈ ಭಾಗದ ಪ್ರತಿಯೊಂದು ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿಯೂ ಕೂಡ ಕನ್ಯಾನ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷರಿದ್ದಾರೆ, ಅವರನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಹಳ ಆತ್ಮೀಯದಿಂದ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಅದೇ ರೀತಿ ಕನ್ಯಾನದಲ್ಲಿ ನಡೆಯುವಂತಹ ಪ್ರತಿಯೊಂದು ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿಯೂ ಕೂಡ ತಮ್ಮನ್ನು ಸಕ್ರಿಯವಾಗಿ ತೊಡಗಿಸಿಕೊಳ್ಳುತ್ತಿರುವಂತಹ ಅಬ್ದುಲ್ ರಹಮಾನ್ ಕನ್ಯಾನ ತಮ್ಮನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಹಳಷ್ಟು ಪ್ರೀತಿಯಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇವೆ. ಅದೇ ರೀತಿ ಕನ್ಯಾನ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಸದಸ್ಯರಾಗಿರುವಂತಹ ಗಣೇಶ್ ಕುಮಾರ್ ನಿರ್ಪಾಜ್ ತಮ್ಮನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಹಳ ಆತ್ಮೀಯದಿಂದ ಎಲ್ಲರ ಪರವಾಗಿ ಸ್ವಾಗತವನ್ನು ಕೋರ್ತಾ ಇದ್ದೇವೆ. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಮ್ಮೊಂದಿಗೆ ಉಪಸ್ಥಿತಿರುವ ಮಾಧ್ಯಮ ಮಿತ್ರರನ್ನು ಅದೇ ರೀತಿ ಎಲ್ಲ ಮಹನೀಯರನ್ನು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮನಸ್ಸಿನ ಅಂತರಾಳದಿಂದ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಾ ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳ ಒತ್ತಡ ಮಧ್ಯೆಯೂ ಕೂಡ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಕೇಂದ್ರವಾಗಿಟ್ಟುಕೊಂಡು ಇಲ್ಲಿಗೆ ಆಗಮಿಸಿದ ನಮ್ಮ ಜಿಲ್ಲೆಗೆ ಹಲವಾರು ಯೋಜನೆಗಳನ್ನು ತಂದುಕೊಡುವುದರ ಮೂಲಕ ಜಿಲ್ಲೆಯಲ್ಲಿ ಕ್ರಾಂತಿಯನ್ನು ಸೃಷ್ಟಿಸಿದ ನಮ್ಮ ನಿಮ್ಮೆಲ್ಲರ ಅಭಿಮಾನದ ಸಂಕೇತ, ಅಭಿವೃದ್ಧಿಯ ಚರಿತ್ರ ಪುಟಗಳಲ್ಲಿ ಅವಿಶ್ರಾಂತ ಪರಿಶ್ರಮದ ಮೂಲಕ ಮಂತ್ರಿ ಪಟ್ಟವನ್ನೇರಿದ ಅಪ್ಪಟ ಪ್ರಜಾಪ್ರೇಮಿ, ಜಾತ್ಯಾತೀತ ನಿಲುವನ್ನು ಉಸಿರನ್ನಾಗಿಸಿ ಜಿಲ್ಲೆಯಾದ್ಯಂತ ಸಂಚರಿಸಿ ಜನನರ ನಾಡಿಗಳಲ್ಲಿ ಸಂಚಲನ ಬದಲಾವಣೆಯನ್ನು ಚಿಮ್ಮಿಸಲು ಕಾರಣಕರ್ತರಾದ ಸಮಾನತೆಯ ಅರಸ ಸನ್ಮಾನ ಶ್ರೀ ಬಿ ರಮನಾಥ್ರಯ್ಯವರು ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡುವುದಕ್ಕಾಗಿ ಎಲ್ಲ ಮಹನೀಯರ ಪರವಾಗಿ ತಮ್ಮನ್ನು ಮೈಕೊಂಡು ಬಹಳಷ್ಟು ಗೌರವಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ. ರಹಮಾನಿಯ ಜುಮಾ ಮಸೀದಿ ಕನ್ಯಾನ ಇದರ ಆಶಯದಲ್ಲಿ 3 ವರ್ಷಕ್ಕೆ ಒಂದು ಬಾರಿ ನಡೀತಕ್ಕಂಥ ಈ ಒಂದು ಉರುಸ್ ಸಮಾರಂಭದಲ್ಲಿ ಬಂದಿರತಕ್ಕಂಥ ಎಲ್ಲ ಆತ್ಮೀಯ ಊರಿನ ಪರವೂರಿನ ನಾಗರಿಕರಿಗೆ ವಂದಿಸಿಕೊಂಡು ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿರ್ತಕ್ಕಂಥ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂಥ MS ಮೊಹಮ್ಮದ್ ರವರೇ, ಕರೋಪಾಡಿ ತಾಲೂಕು ಪಂಚಾಯತ್ನ ಗೌರವಾನ್ವಿತ ಹಿರಿಯ ಸದಸ್ಯರಾದಂಥ ಉಸ್ಮಾನ್ ಕರೋಪಾಡಿಯವರೇ, ಹಿರಿಯರಾದಂಥ ಈಶ್ವರ್ ಭಟ್ರೆ, ಮಂಚಿ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾದ ಅಬ್ಬಾಸ್ ಅಲಿಯವರೇ, ಅಬ್ಬಾಸ್ ಹಾಜಿ ಹಾಜರ್ರವರೇ, ಅಧ್ಯಕ್ಷರು ಜುಮಾ ಮಸೀದಿ ಅಬ್ಬಾಸ್ ಹಾಜಿಯವರೇ, ಸ್ನೇಹಿತರಾದ ಅಬ್ದುಲ್ ರೆಹಮಾನ್ ರವರೇ, ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂಥ ಕನ್ಯಾಣದ ಕುಮಾರ್ ಭಟ್ರವರೇ, ಗಣೇಶ್ ಭಟ್ರೆ, ವೇದಿಕೆಯಲ್ಲಿರ್ತಕ್ಕಂಥ ಪಂಚಾಯತ್ನ ಅಧ್ಯಕ್ಷರೇ ಮತ್ತು ಎಲ್ಲ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಸದಸ್ಯರುಗಳೇ, ಪತ್ರಿಕಾ ಮಾಧ್ಯಮದ ಸ್ನೇಹಿತರೇ, ಬಂಧುಗಳೇ,
ಬಹಳ ಸಂತೋಷದಿಂದ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾವು ಭಾಗವಹಿಸ್ತಾ ಇದ್ದೀವಿ. ಭಾರತ ಒಂದು ವಿಶಿಷ್ಟವಾದಂಥ ಪರಂಪರೆ ಉಳ್ಳಂಥ ದೇಶ. ಅನೇಕ ಜಾತಿ, ಅನೇಕ ಧರ್ಮ, ಅನೇಕ ಭಾಷೆ ಜನ ಇರತಕ್ಕಂಥ ದೊಡ್ಡ ದೇಶ ಭಾರತ. ನೀವು ಜಗತ್ತಿನ ಯಾವುದೇ ದೇಶವನ್ನು, ಅಲ್ಲಿಯ ಸಾಮಾಜಿಕ ವ್ಯವಸ್ಥೆಯನ್ನು ಹತ್ತಿರದಲ್ಲಿ ಗಮನಿಸಿದರೆ ಯಾವುದೋ ಒಂದು ದೇಶ ಇರ್ತದೆ, ಅಲ್ಲಿ ಒಂದು ಧರ್ಮ ಜನ ಇರ್ತಾರೆ. ಯಾವುದೋ ಒಂದು ದೇಶ ಇರ್ತದೆ, ಒಂದು ಧರ್ಮ ಜನ ಒಂದು ಭಾಷೆ ಮಾತಾಡ್ತಕ್ಕಂಥವ್ರು ಇರ್ತಾರೆ. ಆದರೆ ಕೆಲವು ದೇಶದಲ್ಲಿ ಬೇರೆ ಬೇರೆ ಧರ್ಮ, ಬೇರೆ ಬೇರೆ ಭಾಷೆ ಜನ ಮಾತಾಡ್ತಕ್ಕಂಥವ್ರು ಇರಬಹುದು. ಆದರೆ ಅನೇಕ ಜಾತಿ, ಅನೇಕ ಧರ್ಮ, ಅನೇಕ ಭಾಷೆ ಜನ ಇರತಕ್ಕಂಥ ದೇಶ ಜಗತ್ತಿನಲ್ಲಿದ್ದರೆ ಭಾರತ ಮಾತ್ರ. ಭಾರತಕ್ಕೆ ಹೋಲಿಕೆ ಮಾಡ್ತಕ್ಕ ಇನ್ನೊಂದು ದೇಶ ಇದ್ದರೆ ಅದು ಭಾರತ ಮಾತ್ರ. ಭಾರತ ಅನ್ನುವಂಥದ್ದು, ಇಲ್ಲಿಯ ಸಂವಿಧಾನವು ಕೊಟ್ಟಿರ್ತಕ್ಕಂಥ ಅವಕಾಶ, ಪ್ರತಿಯೊಬ್ಬರಿಗ ಒಂದು ಇಲ್ಲಿಯ ಹಕ್ಕಿನ ಭಾಗವಾಗಿದ್ದುಕೊಂಡು ಇವತ್ತು ಈ ಸಮಾಜ ಇದೆ. ಅಲ್ಲಿ ಇಲ್ಲಿ ಸಾಮಾಜಿಕ ಸಾಮರಸ್ಯಕ್ಕೆ ತೊಡಕಾಗ್ತಕ್ಕಂಥ ಅನೇಕ ಘಟನೆಗಳು ನಡೆಯತಕ್ಕಂಥದ್ದು ನಾವೆಲ್ಲರೂ ಕೂಡ ನೋವು ಪಡ್ತಕ್ಕಂಥ ವಿಚಾರ. ಅಸಹಿಷ್ಣುತೆ ಇರ್ಬೋದು, ಸಮಾಜದಲ್ಲಿ ಅಸಮಾಧಾನವನ್ನು ಹುಟ್ಟು ಹಾಕ್ತಕ್ಕಂಥ, ಸಾಮಾಜಿಕ ಸಾಮರಸ್ಯಕ್ಕೆ ತೊಂದರೆ ಆಗ್ತಕ್ಕಂಥ ಅನೇಕ ಘಟನೆಗಳು ನಮ್ಮ ಸಮಾಜದಲ್ಲಿ ಆಗ್ತಾ ಇದೆ. ಅಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಈ ರೀತಿಯ ಒಂದು ಉರು ಸಮಾರಂಭದಲ್ಲಿ ನಾನು ಇತರ ಧರ್ಮದ ಜನರನ್ನು ಕೂಡ ವೇದಿಕೆಯಲ್ಲಿ ಕರೆಸಿ ಒಂದು ಸಾಮಾಜಿಕ ಸಾಮರಸ್ಯಕ್ಕೆ ಹತ್ತಿರ ಇರತಕ್ಕಂಥ ಕಾರ್ಯಕ್ರಮ ಮಾಡ್ತಕ್ಕಂಥದ್ದು ಅದು ಭವಿಷ್ಯತ್ತಿನ ಸಮಾಜಕ್ಕೆ ಒಂದು ಒಳ್ಳೆಯ ಮಾರ್ಗದರ್ಶನ ಆಗುತ್ತೆ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು ಕೂಡ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೀನಿ. ಇವತ್ತು ನಾವು ಯಾವುದೇ ಜಾತಿಯವನಾಗಿ, ಯಾವ ಧರ್ಮದವನಾಗಿ ಹುಟ್ಟಬೇಕಾದ್ರೆ ಅರ್ಜಿ ಹಾಕಿ ಹುಟ್ಟಿದವರು ಯಾರೂ ಇಲ್ಲ. ದೇವರು ನಮಗೆ ಜನ್ಮ ಕೊಟ್ಟಿದ್ದಾನೆ. ದೇವರು ಕೊಟ್ಟಿದ್ದ ಜನ್ಮವನ್ನು ಸಾರ್ಥಕ ಮಾಡಿಕೊಂಡು ಬದುಕುವುದೇ ಅದು ಬಹಳ ಮುಖ್ಯವಾದ ಧರ್ಮ. ನಾವು ಯಾವುದು ಜಾತಿ ಧರ್ಮದಲ್ಲಿ ಹುಟ್ಟಿದ್ದೇವೆ, ಆ ಜಾತಿಯ ಧರ್ಮದ ಧಾರ್ಮಿಕ ಚೌಕಟ್ಟನ್ನು ಅರ್ಥ ಮಾಡಿಕೊಂಡು ನಮ್ಮ ಧರ್ಮವನ್ನು ಪ್ರೀತಿ ಮಾಡಿ ಇತರ ಧರ್ಮದವನ್ನು ಕೂಡ ಗೌರವಿಸಿ ನಾವು ಸಮಾಜದಲ್ಲಿ ಬಾಳಿ ಬದುಕತಕ್ಕಂಥದ್ದನ್ನು ಮಾಡಬೇಕಾಗಿದೆ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೀನಿ. ಇವತ್ತು ಮನುಷ್ಯನ ಮಧ್ಯೆ ಅಪನಂಬಿಕೆಗಳು, ಅವಿಶ್ವಾಸಗಳು ಹೆಚ್ಚಾಗಿರ್ತಕ್ಕಂಥ ದಿನಮಾನದಲ್ಲಿ ನಾವಿದ್ದೇವೆ. ಮನುಷ್ಯನನ್ನು ಇವತ್ತು ಪ್ರೀತಿ ವಿಶ್ವಾಸದಿಂದ ಕಾಣಬೇಕಾದ್ದು ನಮ್ಮ ಸಮಾಜದ ಕರ್ತವ್ಯ. ಆದರೆ ಮನುಷ್ಯನ ದ್ವೇಷ ಮಾಡತಕ್ಕಂಥ ಒಂದು ಭಾವನೆ ಇರತಕ್ಕ ಜನ ಸಮಾಜದಲ್ಲಿದ್ದಾರೆ. ಈ ಉರು ಸಮಾರಂಭದಲ್ಲಿ ನಾನು ಅಲ್ಲಾಹುನಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡುವುದು, ಪ್ರತಿಯೊಬ್ಬರ ಮನಸ್ಸಿಗೆ ಪ್ರೀತಿಯನ್ನು ಮಾಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಕೊಡು ದೇವರೇ. ಪ್ರತಿಯೊಬ್ಬರ ಮನಸ್ಸಿಗೆ ಪ್ರೀತಿಯನ್ನು ಮಾಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಕೊಡು ದೇವರೇ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಒಂದು ಪ್ರಾರ್ಥನೆಯನ್ನು ಅಲ್ಲಾಹುನಲ್ಲಿ ನಾನು ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಪ್ರತಿಯೊಬ್ಬರ ಮನಸ್ಸಿಗೆ ಪ್ರೀತಿಯನ್ನು ಮಾಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಕೊಡು, ದ್ವೇಷವನ್ನು ಮಾಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಯಾರಿಗೂ ಕೊಡಬೇಡ. ಅಲ್ಲಾಹುವೇ ಎಲ್ಲರಿಗೂ ದೇವರಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಇಷ್ಟೇ, ಪ್ರತಿಯೊಬ್ಬರ ಮನಸ್ಸಿನಲ್ಲಿ ಪ್ರೀತಿಯನ್ನು ಮಾಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಕೊಡು ದೇವರೇ. ಪ್ರತಿಯೊಬ್ಬರ ಮನಸ್ಸಿಗೆ ದ್ವೇಷವನ್ನು ಕೊಡ್ತಕ್ಕಂಥ ಮನಸ್ಸನ್ನು ಯಾರಿಗೂ ಕೂಡ ಕೊಡಬೇಡ. ಒಂದು ಸುಂದರ ಸಮಾಜವನ್ನ ನಿರ್ಮಾಣ ಮಾಡ್ತಕ್ಕಂಥ ಕೆಲಸವನ್ನ ಭಗವಂತ ನಮಗೆಲ್ಲ ದಯ ಪಾಲಿಸುವಂತ ಹೇಳ್ತಕ್ಕಂಥ ಒಂದು ಬೇಡಿಕೆ, ಒಂದು ದುಹಾವನ್ನ ಈ ಒಂದು ಉರು ಸಮಾರಂಭ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೀನಿ. ನನ್ನ ಒಂದು ಮಾತನ್ನ ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ಮನುಷ್ಯನಾಗಿ ಹುಟ್ಟಲಿಕ್ಕೆ ಎಲ್ರಿಗೂ ಅವಕಾಶ ಸಿಗುವುದಿಲ್ಲ. ನಾವು ಮನುಷ್ಯನಾಗಿ ಹುಟ್ಟಲಿಕ್ಕೆ ಪ್ರಾಣಿಯೋ ಪಕ್ಷಿಯೋ ಆಗಿ ಹುಟ್ಟುವಂಥ ಒಂದು ಸಮಾಜದಲ್ಲಿ ನಮ್ಮ ಮನುಷ್ಯನಾಗಿ ಹುಟ್ಟಲಿಕ್ಕೆ ಭಗವಂತ ನಮಗೆ ದಯ ಪಾಲಿಸ್ತೇನೆ. ನಾವು ಮನುಷ್ಯನಾಗಿ ಹುಟ್ಟಿ ಮಾನವನಾಗಿ ಬದುಕತಕ್ಕಂಥದ್ದು ಮಾಡಬೇಕಾಗಿದೆ. ಎಲ್ಲರನ್ನು ಪ್ರೀತಿ ಮಾಡ್ತಕ್ಕಂಥ ಬದುಕುವಂಥ ವ್ಯವಸ್ಥೆಯನ್ನು ಮುಂದುವರಿಸ್ಕೊಂಡು ಹೋಗ್ತಕ್ಕಂಥದ್ದು ಮಾಡಬೇಕಾಗಿದೆ. ಹಿರಿಯರೊಂದು ಹೇಳಿರ್ತಕ್ಕಂಥ ಮಾತು ನಾನು ಯಾವಾಗಲೂ ಉಲ್ಲೇಖ ಮಾಡಿದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಮೊದಲು ಇದನ್ನು ಮಾತಾಡ್ತಿರ್ಲಿಲ್ಲ. ಅಲ್ಪಸಂಖ್ಯಾತನೊಬ್ಬ ಮತೀಯವಾದಿ ಆದರೆ ಅವನ ಸಮುದಾಯಕ್ಕೆ ತೊಂದರೆ ಅಂತೆ. ಅಲ್ಪಸಂಖ್ಯಾತನ ಮತೀಯವಾದಿ ಆದರೆ ಸಮುದಾಯಕ್ಕೆ ತೊಂದರೆ. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಒಬ್ಬ ಇಬ್ರಾಹಿಮ ಸುಲೇಮಾನ ಯಾರೋ ಒಂದು ತಪ್ಪು ಮಾಡಿದ್ರೆ ಇಡೀ ಸಮಾಜವನ್ನ ಉಲ್ಲೇಖ ಮಾಡಿ ಮಾತಾಡ್ತಾರೆ ಇವತ್ತಿನ ವರ್ತಮಾನ ದಿನಮಾನಗಳಲ್ಲಿ. ಬಹುಸಂಖ್ಯಾತನ ಮತೀಯವಾದಿ ಆದರೆ ದೇಶಕ್ಕೆ ಅಪಾಯ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತು ಇದೆ. ಮಾಧ್ಯಮ ಸ್ನೇಹಿತರು ಗಮನಿಸಬೇಕು. ಬಹುಸಂಖ್ಯಾತನ ಮತೀಯವಾದಿ ಆದರೆ ಈ ದೇಶಕ್ಕೆ ಅಪಾಯ. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಆಡಳಿತ ಯಂತ್ರ ಇರೋದು ಬಹುಸಂಖ್ಯಾತರ ಕೈಯಲ್ಲಿ. ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಇರ್ಬೋದು, ತಾಲೂಕು ಕಚೇರಿ ಇರ್ಬೋದು, ಅಥವಾ ಶಾಸನಸಭೆಯಲ್ಲಿ ಸದಸ್ಯರಿರ್ಬೋದು, ಮಂತ್ರಿಮಂಡಲದ ಮಂತ್ರಿಗಳಿರ್ಬೋದು, ಕೇಂದ್ರದಲ್ಲಿ ಸರ್ಕಾರ ಮಾಡ್ತಕ್ಕಂಥ ಮಂತ್ರಿಮಂಡಲದಲ್ಲಿ ಮಂತ್ರಿಗಳಿರ್ಬೋದು,
ಪೊಲೀಸ್ ಅಲ್ಲಿ ಪೊಲೀಸ್ ಇರ್ಬೋದು, ಎಲ್ಲರೂ ಬಹುಸಂಖ್ಯಾತರು. ಬಹುಸಂಖ್ಯಾತರು ಮತೀಯವಾದಿ ಆದ್ರೆ ಇಡೀ ದೇಶಕ್ಕೆ ಅಪಾಯಕ್ಕೆ ಬರ್ತದೆ ಅಂತ ಹೇಳುವಂಥದ್ದು ಬಹಳ ಸತ್ಯವಾದ ಮಾತು. ಅಲ್ಪಸಂಖ್ಯಾತನ ಮತೀಯವಾದಿ ಆದ್ರೆ ಅವನ ಸಮುದಾಯಕ್ಕೆ ತೊಂದರೆ, ಬಹುಸಂಖ್ಯಾತನ ಮತೀಯವಾದಿ ಆದ್ರೆ ದೇಶಕ್ಕೆ ತೊಂದರೆ ಅನ್ನುವಂಥದ್ದು ಅಷ್ಟೇ ಸತ್ಯವಾದಂತ ಮಾತು. ಸತ್ಯವಾದಂತ ಮಾತು ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ತಿಳಿಸಲು ಇಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ನಾನು ಮೊದಲೇ ಹೇಳಿದಾಗೆ ನಾವು ಅರ್ಜಿ ಹಾಕಿ ಇದೇ ಜಾತಿಯವನಾಗಿ ಇದೇ ಧರ್ಮದವನಾಗಿ ಹುಟ್ಟಬೇಕು ಅಂತೇಳಿ ಅರ್ಜಿ ಹಾಕಿ ಹುಟ್ಟಿದವರು ಯಾರಿಲ್ಲ. ದೇವರು ಜನ್ಮ ಕೊಟ್ಟಿರ್ತಕ್ಕಂಥದ್ದನ್ನು ಸಾರ್ಥಕ ಮಾಡ್ತಕ್ಕಂಥ ಕರ್ತವ್ಯವನ್ನು ನಾವು ಮಾಡಬೇಕು ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು ಈ ಸಂದರ್ಭ ಹೇಳ್ತಾ ನಾನು ಪ್ರತಿ ವರ್ಷನೂ ಕೂಡ ಆಹ್ವಾನ ಪತ್ರಿಕೆಯಲ್ಲಿ ಮುದ್ರಿಸಿದ ರೀತಿಯಲ್ಲಿ ನಾವು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದಿದ್ದೇವೆ, ಬರ್ತಾ ಇದ್ದೇವೆ. ಮತ್ತೊಮ್ಮೆ ವೇದಿಕೆಯಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ಎಲ್ಲರನ್ನು ವಂದಿಸಿಕೊಂಡು ಮಸೀದಿಯ ಖತೀಬರು ಅವರಿಗೆ ಕೂಡ ನಾನು ವಿಶೇಷವಾದ ಗೌರವವನ್ನು ಸಲ್ಲಿಸುತ್ತಾ ನಮ್ಮ ಸರ್ಕಾರ ಅಹಿಂದ ಸರ್ಕಾರ ಅಂತ ನಮಗೆ ಹೇಳ್ತಾರೆ. ಅಹಿಂದ ಸರ್ಕಾರ ಅಂತೇಳಿ ತಪ್ಪಿಲ್ಲ, ಯಾಕೆಂತಿಲ್ಲ ಅಲ್ಪಸಂಖ್ಯಾತ ಹಿಂದುಳಿದವ್ರಿಗ ದಲಿತರ ಪರವಾಗಿರ್ತಕ್ಕ ಸರ್ಕಾರ ಅಂತಿಲ್ಲ, ಅಪಪ್ರಚಾರ ಮಾಡ್ತಾರೆ ಮಾತು ಮಾತಿಗೆ ಅಹಿಂದ ಸರ್ಕಾರ ಅಂತೇಳಿ. ಅಹಿಂದ ಸರ್ಕಾರ ತಪ್ಪಲ್ಲ, ಸಾಮಾಜಿಕ ನ್ಯಾಯದಿಂದ ವಂಚಿತರಾದಂಥ ದುರ್ಬಲ ವರ್ಗದ ಪರವಾಗಿರ್ತಕ್ಕಂಥ ಸರ್ಕಾರ ಅಂತ ಹೇಳಬೇಕಾಗಿದೆ. ಇವತ್ತು ಖಂಡಿತವಾಗಿ ಇವತ್ತು ಶಾದಿ ಮಾಲಿಗೆ ಕೊಡ್ತಕ್ಕಂಥ ಹಣವನ್ನು 50 ಲಕ್ಷದಿಂದ 1 ಕೋಟಿಗೆ ಹೆಚ್ಚಿಗೆ ಮಾಡ್ತಕ್ಕಂಥ ಕೆಲಸವನ್ನು ಸರ್ಕಾರ ಮಾಡಿದೆ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು. ಶಾದಿ ಭಾಗ್ಯ ಯೋಜನೆ ಸಾಕಷ್ಟು ಹೆಣ್ಣುಮಕ್ಕಳಿಗೆ ಮದುವೆ ಮಾಡ್ತಕ್ಕಂಥ ಕಾರ್ಯವನ್ನು ಮಾಡಿದೆ. ಬಹುಶಃ ಇವತ್ತು ಹಿಂದುಳಿದ ವರ್ಗದ ನಿಗಮದ ಸಾಲ ಇರ್ಬೋದು, ಪರಿಷ್ಟ ಜಾತಿಯವರ ನಿಗಮದ ಸಾಲ ಇರ್ಬೋದು, ಅಲ್ಪಸಂಖ್ಯಾತ ನಿಗಮದ ಸಾಲ ಇರ್ಬೋದು, ಇವತ್ತು ಎಲ್ಲ ಸಾಲವನ್ನು ಮನ್ನಾ ಮಾಡ್ತಕ್ಕಂಥ ಕೆಲಸವನ್ನು ಸರ್ಕಾರ ಮಾಡಿದೆ. ಇವತ್ತು ನಮ್ಮ ಜಿಲ್ಲೆ ಒಂದರಲ್ಲಿ 50-60 ಕೋಟಿ ರೂಪಾಯಿ ಸಾಲ ಮನ್ನಾ ಆಗಿದೆ, ಆಶ್ರಯ ಸಾಲ ಕೂಡ ಮನ್ನಾ ಆಗಿರ್ತಕ್ಕಂಥದ್ದು. ಬಹುಶಃ ಈ ಬಜೆಟ್ನಲ್ಲಿ ಅಲ್ಪಸಂಖ್ಯಾತರಿಗೆ ಸಾಕಷ್ಟು ಹಣವನ್ನು ಬಜೆಟ್ಲಿ ವಿಂಗಡಣೆ ಮಾಡ್ತಕ್ಕಂಥ ಕೆಲಸವನ್ನು ಸರ್ಕಾರ ಮಾಡಿದೆ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭ ತಿಳಿಸ್ಕೊಂಡು ಈ ಸಮಾಜದಲ್ಲಿರ್ತಕ್ಕಂಥ ಎಲ್ಲರ ಮಾನ ಪ್ರಾಣ ರಕ್ಷಣೆ ಹೊಣೆಗಾರಿಕೆ ಈ ಕರ್ನಾಟಕ ರಾಜ್ಯ ಸರ್ಕಾರದ ಖಂಡಿತವಾದ ಹೊಣೆಗಾರಿಕೆ ಅಂತ ಹೇಳ್ತಕ್ಕಂಥ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ತಿಳಿಸ್ಲಿಕ್ಕೆ ನಾನು ಇಷ್ಟಪಡ್ತಾ ಇದ್ದೀನಿ. ನಾನು ಈ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಒಬ್ಬ ಶಾಸಕನಾಗಿ ರಾಜ್ಯದ ಮಂತ್ರಿ ಆಗ್ತಕ್ಕಂಥ ಅವಕಾಶ ನಿಮ್ಮೆಲ್ಲರ ಆಶೀರ್ವಾದದ ಮೂಲಕ ಆಗಿದೆ. ಇದು 3ನೇ ಬಾರಿ ಮಂತ್ರಿ ಆಗ್ತಕ್ಕಂಥ ಅವಕಾಶ, 6ನೇ ಬಾರಿ ಶಾಸಕನಾಗ್ತಕ್ಕಂಥ ಅವಕಾಶ, ಬಹುಶಃ ನಿಮ್ಮೆಲ್ಲರ ಆಶೀರ್ವಾದ. ನಾನು ಶಾಸಕನಾಗಿ ಬಹುಶಃ ವೇದಿಕೆಯಲ್ಲಿ ನಾವು ನಿಂತು ಪುಂಕಾನುಪುಂಕವಾಗಿ ರಾಜಕಾರಣ ನಾವು ಮಾತಾಡ್ಬೋದು, ಆದರೆ ನೈಜ ರೀತಿಯಲ್ಲಿ ನಮ್ಮ ನಡವಳಿಕೆಯಲ್ಲಿ ನಾವು ಇರ್ತೇವೆ ಅದು ನಮ್ಗೆ ಹೆಚ್ಚು ಗೌರವ ಅಂತ ನಾನು ತಮ್ಮಿದ್ದೇನೆ. ನಾನು ಒಂದು ಲವಲೇಶ ಕೂಡ, ನನ್ನ ಧರ್ಮ ಇರ್ಬೋದು ಇನ್ನೊಂದು ಧರ್ಮ ಇರ್ಬೋದು, ನನ್ನ ಜಾತಿ ಇರ್ಬೋದು ಇನ್ನೊಂದು ಜಾತಿ ಇರ್ಬೋದು, ಎಲ್ಲರನ್ನ ಒಂದು ಗುರುಗುಂಜತ್ತು ವ್ಯತ್ಯಾಸ ಮಾಡದೆ ನಾನು ಕಂಡಿದ್ದೇನೆ ಅಂತಕ್ಕಂಥ ವಿಶ್ವಾಸ ನನಗೆ ಖಂಡಿತ ಇದೆ ಅನ್ನುವಂಥ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭ ಹೇಳ್ತಾ ನಾನು ಯಾವತ್ತೂ ಕೂಡ ಯಾವುದೇ ಜಾತಿ ಇರ್ಬೋದು, ಯಾವುದೇ ಧರ್ಮ ಇರ್ಬೋದು, ಯಾವುದೇ ಭಾಷೆ ಇರ್ಬೋದು, ಅವರೆಲ್ಲರೂ ನನ್ನ ಸಹೋದರರು ಅಂತಕ್ಕಂಥ ಭಾವನೆಯಿಂದ ಸಾಮಾಜಿಕ ಬದುಕಿನಲ್ಲಿ ನನ್ನ ಆಚರಣೆ ನಡವಳಿಕೆಯನ್ನು ಮಾಡಿಕೊಂಡು ಬಂದಿದ್ದೇನೆ ಅಂತಕ್ಕಂಥ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭ ಹೇಳಿಕೊಂಡು ಭವಿಷ್ಯದ ದಿವಸದಲ್ಲಿ ಕೂಡ ಎಲ್ಲರನ್ನ ವಿಶ್ವಾಸ ತೆಗೆದುಕೊಂಡು ಜೀವನ ಮಾಡ್ತಕ್ಕಂಥ ಕಾರ್ಯವನ್ನು ನಾವು ಮಾಡಿಕೊಂಡು ಬರ್ತಾ ಇದ್ದೇನೆ ಅನ್ನುವಂಥ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭ ಹೇಳ್ತಾ ಬಹುಶಃ ಕನ್ಯಾನ ಕರೋಪಾಡಿ ಈ ಪ್ರದೇಶದೆಲ್ಲ ಅಭಿವೃದ್ಧಿಯಲ್ಲಿ ಕೂಡ ಖಂಡಿತವಾಗಿ ಅಭಿವೃದ್ಧಿ ಕೆಲಸದಲ್ಲಿ ಹೆಚ್ಚಿನ ಶ್ರದ್ಧೆಯನ್ನು ಇಟ್ಟುಕೊಂಡು ಕೆಲಸ ಮಾಡಿದ್ದೇನೆ. ಒಬ್ಬ ಶಾಸಕನಾಗಿ ಒಂದು ಕ್ಷೇತ್ರದಲ್ಲಿ ಎಷ್ಟು ಕೆಲಸ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇದೆ ಅಷ್ಟು ಕೆಲಸವನ್ನು ಖಂಡಿತವಾಗಿ ನನ್ನ ಕ್ಷೇತ್ರ ವ್ಯಾಪ್ತಿಯಲ್ಲಿ ಅನೇಕ ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಗಳು, 26 ಕೋಟಿ ರೂಪಾಯಿ ಕುಡಿಯುವ ನೀರಿನ ಯೋಜನೆ ಕಾರ್ಯಕ್ರಮ, 5 ಪಂಚಾಯತಿಗಳು ಮಾಡ್ತಕ್ಕಂಥ 26 ಕೋಟಿ ರೂಪಾಯಿ ಕುಡಿಯುವ ನೀರಿನ ಯೋಜನೆ ಮುಕ್ಕಾಲು ಭಾಗ ಕೆಲಸ ಆಗಿ ಇನ್ನು ಏನು 5-6 ತಿಂಗಳಲ್ಲಿ ಜನರ ಮನೆ ಬಾಗಿಲಿಗೆ ನೀರು ಬರ್ತಕ್ಕಂಥ ಕೆಲಸದ ಕಾರ್ಯಗಳು ಪ್ರಗತಿಯಲ್ಲಿದೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಪ್ರಮುಖವಾದ ರಸ್ತೆಗಳು, ಅದಕ್ಕೆ ದಾಮರೀಕರಣ ಮತ್ತು ಈ ಮುಗುಳಿಗೆ ಹೋಗ್ತಕ್ಕ ರಸ್ತೆ ಕೂಡ ಈ ಬಾರಿ ಒಂದು ಟೈಮ್ ಅಂತೇಳಿ PWD ಅವರು 4 ಕೋಟಿ ರೂಪಾಯಿ ಖರ್ಚು ಮಾಡಿ ಈ ರಸ್ತೆಯನ್ನ ಸಂಪೂರ್ಣವಾಗಿ ರಸ್ತೆಯಾಗಿ ಮಾಡತಕ್ಕಂಥ ಕೆಲಸದಲ್ಲಿ ಕಾರ್ಯ ಪ್ರವೃತ್ತರಾಗಿದ್ದೇವೆ ಅಂತಕ್ಕಂಥ ಮಾತು. ಸುತ್ತಮುತ್ತಲ ರಸ್ತೆಗಳು ಅನೇಕ, ನಮ್ಮ ಗ್ರಾಮ ನಮ್ಮ ರಸ್ತೆ ಇರ್ಬೋದು, ಅನೇಕ ಸಣ್ಣ ಪುಟ್ಟ ರಸ್ತೆಗಳು ಬಹುಶಃ ಕಾಂಕ್ರೀಟೀಕರಣ ಆಗ್ತಕ್ಕಂಥ ಕೆಲಸವನ್ನು ನಾನು ಖಂಡಿತವಾಗಿ ಇವತ್ತು ನಾನು 7 ವರ್ಷದಿಂದ ಶಾಸಕ, ಮೊದಲು ನಾನು ಇಲ್ಲಿ ಇರಲಿಲ್ಲ, ಒಂದು 7.5 ತಿಂಗಳಲ್ಲಿ
ನಾನು ಏಳುವರೆ ವರ್ಷದಲ್ಲಿ ಈ ಕ್ಷೇತ್ರ ಶಾಸಕನಾಗಿದ್ದೇನೆ. ಬಹುಶಃ ಎಷ್ಟೋ ವರ್ಷದಲ್ಲಿ ಆಗದಂತಹ ಕೆಲಸವನ್ನ ಕೇವಲ ಏಳುವರೆ ವರ್ಷದಲ್ಲಿ ನಾನು ಮಾಡಿದ್ದೇನೆ. ಇನ್ನೂ ಎರಡು ವರ್ಷ ಅವಧಿ ಇದೆ. ಖಂಡಿತವಾಗಿ ಈ ಕನ್ಯಾನ ಕರು ಪಡಲಿ ಅದ್ಭುತವಾದ ಕೆಲಸವನ್ನು ಮಾಡ್ತೀನಿ ಅನ್ನುವಂತ ಮಾತನ್ನು. ಕಾಲೇಜ್ ಆಗಿದೆ, ಕಾಲೇಜಿಗೆ ಆದಷ್ಟು ಬೇಗ ಅದಕ್ಕೆ ಸ್ವಂತ ಕಟ್ಟಡವನ್ನು ಮಾಡ್ತಾ ಕೆಲಸವನ್ನು ಕೂಡ ನಾವು ಮಾಡ್ತೀವಿ ಅನ್ನುವಂತ ಮಾತನ್ನು ಹೇಳುತ್ತಾ ಸರ್ವ ಧರ್ಮದ ಒಂದು ಬಂಧುವಾಗಿ ನಿಮ್ ಜೊತೆ ಯಾವತ್ತು ನಾನು ಇರ್ತೇನೆ ಅನ್ನುವಂತ ಮಾತನ್ನು ಹೇಳಿ ನನ್ನ ಎರಡು ಮಾತನ್ನು ಮುಕ್ತಾಯ ಮಾಡ್ತೇನೆ. ಅಸ್ಲಾಂ ಅಲೈಕು ವರಹಮತುಲ್ಲಾಹಿ ಬರಕಾತು. ನಮಸ್ಕಾರ. ಆ ಮತದ ಈ ಮತದ ಹಳೆ ಮತದ ಸಹವಾಸ ಸಾಕಿನ್ನು ಸೇರಿದಯ್ಯ ಮನುಜ ಮತಕ್ಕೆ ಓ ಬನ್ನಿ ಸೋದರರೇ ವಿಶ್ವ ಪಥಕ್ಕೆ ಎಂಬ ಮಾತಿನಂತೆ ಈ ಕಾರ್ಯಕ್ರಮ ನಾವೆಲ್ಲರೂ ಒಂದಾಗಿ ಕೂಡಿ ಬಾಳೋಣ. ಜಾತಿ ಮತ ಧರ್ಮ ವರ್ಣ ವರ್ಗ ಪಕ್ಷ ಪಂಥ ಪಂಗಡ ಎನ್ನುವ ತಡೆಗೋಡೆಗಳನ್ನು ಸಂಪೂರ್ಣವಾಗಿ ಕಿತ್ತಿಸಿದು ನಾವೆಲ್ಲರೂ ಒಂದಾಗಿ ಜೀವಿಸೋಣ ಎನ್ನುವ ಸ್ಪಷ್ಟ ಮಾತಿನೊಂದಿಗೆ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶುಭವನ್ನು ಆರೈಸಿದ ಸನ್ಮಾನ್ಯ ಶ್ರೀ ಬಿ ರಮಣಾಥರಯ್ಯವರಿಗೆ ತುಂಬು ಹೃದಯದ ಹೃದಯಾಂತರಣದ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ತಮಗೆ ಅಬ್ಬಾಸ್ ಹಾಜಿಯವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ತಮ್ಮನ್ನ ಮತ್ತೊಮ್ಮೆ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮನದಾನದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ ಅಬ್ಬಾಸ್ ಹಾಜಿಯವರು. ಅದೇ ರೀತಿ ಕಾರ್ಯಕ್ರಮದ ಇನ್ನೋರ್ವ ಗೌರವಾನ್ವಿತ ಅತಿಥಿಗಳಾಗಿ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ ನಮ್ಮ ಜಿಲ್ಲೆಯ ಅಭಿಮಾನ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ನ ಸದಸ್ಯರಾಗಿ ಹ್ಯಾಟ್ರಿಕ್ ವಿಜಯವನ್ನ ತಮ್ಮದಾಗಿಸಿಕೊಂಡಂತಹ ಅಬ್ಬಾಸ್ ಹಾಜಿಯವರು ಸಚಿವರ ಸಾಧನೆಗೆ ಸೈ ಎಂದು ಇದೀಗ ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸಿದ್ದಾರೆ. ಇದೀಗ ಕುಂಜಿಚ್ಚ ಇವರು MS ರವರಿಗೆ ಹ್ಯಾಟ್ರಿಕ್ ವಿಜಯವನ್ನ ತಮ್ಮದಾಗಿಸಿಕೊಂಡಂತಹ MS ರವರಿಗೆ ಕುಂಜಿಚ್ಚ ಇವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ಭಾರ ಸೇವಾ ಆಶ್ರಮದ ನಿರ್ದೇಶಕರಾಗಿರುವಂತಹ ಈಶ್ವರ್ ಭಟ್ ಇವರನ್ನ DK ಹಮೀದ್ ಅವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ವಿಶೇಷವಾಗಿ ಅವರನ್ನು ಗುರುತಿಸುವಂತಹ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮುಂದಾಗ್ತಾ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡಂತಹ ಪಾಣೆಮಂಗಲೂರು ಬ್ಲಾಕ್ ಕಾಂಗ್ರೆಸ್ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಅಬ್ಬಾಸ್ ಅಲಿ ಬೋಳಂತೂರು ತಮ್ಮನ್ನ ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಬಾಳೆಕೋಡಿ ಕನ್ಯಾನ ಗ್ರಾಮ ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಅದೇ ರೀತಿ ಕನ್ಯಾನ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಉಪಾಧ್ಯಕ್ಷರಾಗಿ ಈ ಭಾಗದಲ್ಲಿ ಹಲವಾರು ಜನಪ್ರಿಯ ಯೋಜನೆಗಳಿಗೆ ಚಾಲನೆಯನ್ನು ಕೊಟ್ಟಂತಹ ಅಂದುಮ ಇವರನ್ನ ಕಲ್ಕಾರ್ ಹಾಜಿ ಅವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಈ ಭಾಗದ ಎಲ್ಲರ ಚಿರಪರಿಚಿತ ಜನನಾಯಕರು ಎರಡನೇ ಬಾರಿಯಾಗಿ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡಂತಹ ಉಸ್ಮಾನ್ ಹಾಜಿ ಕರುಪಾಡಿ ತಮ್ಮನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ವಿಶೇಷವಾಗಿ ಪುತ್ತು ಪೆನಡ್ಕ ಇವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ತಮ್ಮನ್ನು ಗುರುತಿಸುವಂತಹ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಚಾಲನೆಯನ್ನು ನೀಡ್ತಾ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ಕನ್ಯಾನ ತಾಲೂಕು ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಗೊಂಡಂತಹ ಎಲ್ಲರ ಪ್ರೀತಿ ವಿಶ್ವಾಸವನ್ನು ಗಳಿಸಿದ ಸನ್ಮಾನ ಶ್ರೀಯುತ ಕುಮಾರ್ ಭಟ್ ಬದಿಕೋಡಿ ತಮ್ಮನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಸ್ವಾಗತವನ್ನು ಮಾಡುವುದಕ್ಕಾಗಿ ಬಾಳ್ತೋಡಿ ಹಾಜಿಯವರನ್ನ ವಿನಂತಿಸ್ತಾ ಇದ್ದಾವೆ. ಬಾಳ್ತೋಡಿ ಹಾಜಿಯವರು. ಅದೇ ರೀತಿ ಗಣೇಶ್ ಭಟ್ ಇವರನ್ನ DK ಇಬ್ರಾಹಿಂ ರವರು ಹಾರಾರ್ಪಣೆ ಮಾಡುವುದರ ಮೂಲಕ ಸ್ವಾಗತಿಸಬೇಕೆಂದು ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸ್ತಾ ಇದ್ದಾವೆ. ಕುಮಾರ್ ಭಟ್ ಇವರಿಗೆ ಅಬ್ದುಲ್ ರಹಮಾನ್ ಹಾಜಿಯವರು ಹಾರಾರ್ಪಣೆ ಮಾಡುತ್ತಾ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ಗಣೇಶ್ ಭಟ್ ಇವರಿಗೆ DK ಇಬ್ರಾಹಿಂ ರವರು ಇದೀಗಾಗಲೇ ಸಮಯ ಮಿತಿ ಮೀರಿ ಹೋಗಿರುವುದರಿಂದ ಜಿಲ್ಲೆಯ ಹೆಸರಾಂತ ವಾಗ್ಮಿ ಸನ್ಮಾನ ಶ್ರೀಯುತ MS ಮೊಹಮ್ಮದ್ರಿಂದ ಎರಡು ಮಾತು. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್. ಈ ಸಮಾರಂಭದಲ್ಲಿ ಭಾಗವಹಿಸುತ್ತಿರುವಂತಹ ಎಲ್ಲ ನನ್ನ ಪ್ರೀತಿಯ ನನ್ನ ಸಹೋದರ ಧರ್ಮದ ಬಂಧುಗಳಿಗೆ ನಾನು ಬಹಳಷ್ಟು ನನ್ನ ಮನಸ್ಸಿನ ಅಂತರಾಳದ ಗೌರವಗಳನ್ನು ಸಲ್ಲಿಸುವುದರ ಮುಖಾಂತರ ಶಾಂತಿ ಸೌಹಾರ್ದ ಸಹಬಾಳ್ವೆಗೆ ಹೆಸರಾದಂಥ ಕನ್ಯಾನದ ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಈ ಒಂದು ಉರು ಸಮಾರಂಭದ ಅಂಗವಾಗಿ ಒಂದು ಸೌಹಾರ್ದ ಸಮಾವೇಶ ಬಹಳಷ್ಟು ಉತ್ಸಾಹದಿಂದ ನಡೀತಾ ಇದೆ. ಈ ಒಂದು ಸೌಹಾರ್ದ ಸಮಾವೇಶದಲ್ಲಿ ಸರ್ವ ಧರ್ಮದ ಬಂಧುಗಳು ಕೂಡ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸುವುದರ ಮುಖಾಂತರ ಈ ಕನ್ಯಾನದಲ್ಲಿ ಯಾವತ್ತೂ ಕೂಡ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಶಾಶ್ವತವಾಗಿ ಸೌಹಾರ್ದತೆ ಉಳಿಸಿಕೊಳ್ಳುವಂತಹ ರೀತಿಯ ಕೆಲಸ ಯುವತಿಯಲ್ಲಿ ಆಗ್ತದೆ ಎಂಬ ಅಭಿಮಾನದ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛಪಡ್ತಾ ಇದ್ದೇನೆ. ವಿಶೇಷವಾಗಿ ಪವಿತ್ರವಾದಂತಹ ಇಸ್ಲಾಂ ಧರ್ಮದ ನಾವೆಲ್ಲರೂ ಕೂಡ ಯುವತಿಯಲ್ಲಿ ಸೇರಿದ್ದೇವೆ. ಯಾವತ್ತೂ ಕೂಡ ನಾವು ಇಸ್ಲಾಂ ಧರ್ಮದ ದೀನಿ ಚೌಕಟ್ಟಿನ ಒಳಗೆ ನಡೆಯುವುದರ ಮುಖಾಂತರ ನಾವು ನಮ್ಮ ಸಮುದಾಯದ ಮೇಲೆ ಕೆಲವೊಂದು
ಶಕ್ತಿಗಳು ಮತ್ತು ವ್ಯಕ್ತಿಗಳು ಏನು ಅಪಸ್ವರ ಮತ್ತು ಅಪವಾದ ಅದ ಮಾತುಗಳನ್ನು ಆಡ್ತಾ ಇದ್ದಾರೆ ಅವರಿಗೆ ಒಂದು ರೀತಿಯಲ್ಲಿ ಉತ್ತರ ಕೊಡುವಂತ ರೀತಿಯಲ್ಲಿ ನಾವೊಂದು ಮಾದರಿ ಸಮುದಾಯವಾಗಿ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಯಾವತ್ತು ಕೂಡ ಇರಬೇಕಾಗಿದೆ ಎಂಬ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುವುದರ ಮುಖಾಂತರ ವಿಶೇಷವಾಗಿ ನನ್ನ ಯುವಕ ಮಿತ್ರರು ನನ್ನ ಒಂದು ಮನವಿಯನ್ನು ಮಾಡ್ತಾ ಇದ್ದೇನೆ. ನಾವು ಯಾವತ್ತು ಕೂಡ ಇಸ್ಲಾಂ ಧರ್ಮದ ದೀನಿ ಚೌಕಟ್ಟಿನ ಒಳಗೆ ಜೀವಿಸುವಂತ ಕೆಲಸ ಇವತ್ತು ಮಾಡಬೇಕಾಗಿದೆ. ನಾವೆಲ್ಲ ನಿಜವಾದ ಮುಸಲ್ಮಾನರಾಗುವುದರ ಒಟ್ಟಿಗೆ ನಿಜವಾದ ಭಾರತೀಯರು ಕೂಡ ಆಗಬೇಕಾಗಿದೆ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ಸನ್ಮಾನ ರಮಣಾತ್ರಿ ಇವತ್ತು ಸೌಹಾರ್ದದ ಬಗ್ಗೆ ಏನು ಮಾತಾಡಿದ್ದಾರೆ ಅವರು ಹೇಳಿದಂತ ಪ್ರತಿಯೊಂದು ಮಾತುಗಳನ್ನು ಕೂಡ ನಾವೆಲ್ಲ ಸರ್ವ ಧರ್ಮದವರು ನಮ್ಮ ಜೀವನದಲ್ಲಿ ಅನುಸರಿಸಿಕೊಳ್ಳುವುದರ ಮುಖಾಂತರ ನಾವೆಲ್ಲರೂ ಒಟ್ಟಾಗಿ ಭವ್ಯವಾದಂತ ಭಾರತ ದೇಶದ ಜಾತ್ಯಾತೀತ ಸಮಾಜ ನಿರ್ಮಾಣ ಮಾಡುವಂತ ಕೆಲಸ ನಾವೆಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಮಾಡಬೇಕಾಗಿದೆ ಎಂಬ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ನಾವೆಲ್ಲರೂ ಕೂಡ ನಿಜವಾದ ಭಾರತೀಯರಾಗೋಣ, ನಿಜವಾದ ಧರ್ಮಾನುಯಾಯಿಗಳಾಗೋಣ, ಪರಧರ್ಮ ಸಹಿಷ್ಣುತೆಯ ಒಂದು ಸುಂದರ ಸಮಾಜವನ್ನು ನಿರ್ಮಾಣ ಮಾಡೋಣ ಎಂಬ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ಒಬ್ಬ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ನ ಸದಸ್ಯನಾಗಿ ನಿಮ್ಮೊಟ್ಟಿಗೆ ನಾನು ಯಾವತ್ತು ಕೂಡ ಇರ್ತೇನೆ ಎಂಬ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ಅವಕಾಶಕ್ಕಾಗಿ ವಂದಿಸುತ್ತ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ, ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಇದೀಗ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶುಭವನ್ನು ಹಾರೈಸುವುದಕ್ಕಾಗಿ ಸನ್ಮಾನ ಶ್ರೀಯುತ ಈಶ್ವರ್ ಭಟ್ ಭಾರತ ಸೇವಾ ಆಶ್ರಮ ಕನ್ಯಾನಿದರ ನಿರ್ದೇಶಕರಾಗಿರುವಂತಹ ಈಶ್ವರ್ ಭಟ್ ಕನ್ಯಾನ ಶುಭ ಹಾರೈಕೆ ಮಾತಿಗಾಗಿ ಮೈಕೊಡಿಮೆ ಸ್ವಾಗತವನ್ನು ಕೋರ್ತಾ ಇದ್ದೇವೆ. ರಹಮಾನಿಯ ಜಮಾ ಮಸೀದಿ ಕನ್ಯಾನ ಇದರ ಆಡಳಿತ ಮಂಡಳಿಯವರೇ, ವಿಶೇಷವಾಗಿ ಉರುಸ್ ಕಾರ್ಯಕ್ರಮವು ಸೌಹಾರ್ದಯುತವಾಗಿ ನಡೆಯುವಂತಹ ಒಂದು ಉತ್ತಮ ಕಾರ್ಯಕ್ರಮ, ಪರಮಾತ್ಮನ ಸ್ಮರಣೆಯನ್ನು ಮಾಡುವಂತಹ ಒಂದು ಸುಸಂದರ್ಭ. ಇದರಲ್ಲಿ ಎಲ್ಲ ನಾವು ಶಾಮೀಲಾಗಿಕೊಂಡು ನಮ್ಮ ಗುರುಗಳು ಭಾರತ ಸೇವಾಶ್ರಮದ ಸ್ಥಾಪಕರಾದಂಥ ಧೀರೇಂದ್ರನಾಥ ಭಟ್ಟಾಚಾರ್ಯರು ಯಾವಾಗಲೂ ಹೇಳ್ತಾ ಇದ್ದರು, ಸ್ವಾತಂತ್ರ್ಯ ಪೂರ್ವದಲ್ಲಿಯೂ ಕೂಡ ನಮ್ಮ ಈ ಸೌಹಾರ್ದ ಯಾವ ರೀತಿ ಇತ್ತು ಅಂತ ಹೇಳಿದರೆ ಭಾರತ ಸ್ವತಂತ್ರ ಆಗಬೇಕು ಹೇಳುವಂತಹ ಒಂದೇ ಒಂದು ದೃಷ್ಟಿ ಇತ್ತು. ಅದಾದ ಮೇಲೆ ಕೆಲವು ಸ್ವಾರ್ಥಗಳ ಮೂಲಕವಾಗಿ ಎಲ್ಲ ನಮ್ಮಲ್ಲಿ ಜಾತೀಯವಾದಗಳು ಬಂತು. ಇಲ್ಲಿ ಸ್ವಾತಂತ್ರ್ಯ ಸಿಗುವ ಮೊದಲು ನಾವು ಯಾವ ರೀತಿ ಇದ್ದೆವು ಅಂತ ಹೇಳಿದರೆ, ಯಾವುದೇ ಒಂದು ನಮ್ಮಂಥ ಇವರು ಸಹ ಇಂಥ ಕಾರ್ಯಕ್ರಮಗಳಾಗಿದ್ದಾಗ ಇಲ್ಲಿ ನಾನೀಗ ಯಾವುದು ನೋಡಿದ್ದೇನೆ ಬಂಡಿ ತಡ್ಕ ನಮ್ಮ ಇದರಲ್ಲಿ ಮುಸ್ಲಿಮ್ಸ್ ಅಥವಾ ನಮ್ಮ ಹಿಂದೂಗಳು ಕ್ರಿಶ್ಚಿಯನ್ಸ್ ಎಲ್ಲ ಒಟ್ಟು ಸೇರಿಕೊಂಡು ಇವತ್ತು ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉತ್ತಮ ರೀತಿಯಲ್ಲಿ ಮಾಡಿದ್ದಾರೆ. ಇದನ್ನು ನೋಡುವಾಗ ನಮ್ಮ ಪೂಜ್ಯ ಭಟ್ಟಾಚಾರ್ಯರು ಹೇಳಿದ್ದು ನನಗೆ ನೆನಪಾಗ್ತಾ ಇದೆ, ಸ್ವಾತಂತ್ರ್ಯ ಪೂರ್ವದಲ್ಲಿ ನಾವು ಯಾವ ರೀತಿ ಇದ್ದೆವು ಅದೇ ರೀತಿ ಇವತ್ತು ಬಂಡಿ ತಡ್ಕದಲ್ಲಿ ನಾನು ಕೊಡುವುದಕ್ಕೆ ತುಂಬ ಸಂತೋಷಪಟ್ಟಿದ್ದೇನೆ. ಇದು ನಮ್ಮಲ್ಲಿ ಇರುವ ಸೌಹಾರ್ದತೆಯನ್ನು ತೋರಿಸ್ತದೆ. ಇವತ್ತಿನ ವೇದಿಕೆಯಲ್ಲಿ ಕೂಡ ಹಾಗೆ ನಾವೆಲ್ಲ ಒಟ್ಟು ಚೆನ್ನಾಗಿ ಇದ್ದುಕೊಂಡು ಅಣ್ಣ ತಮ್ಮಂದಿರಂತೆ, ಆಗ ಇಲ್ಲಿ ನಮ್ಮ ಪದ್ಯ ಹೇಳುವುದೊಂದು ಕೇಳಿದೆ, ನಾವೆಲ್ಲ ಅಣ್ಣ ಸಂಬಂಧಿರಂತೆ ಇರಬೇಕು, ಅಕ್ಕ ತಂಗಿಯರಂತೆ ಇರಬೇಕು, ನಮ್ಮ ಉತ್ತಮ ರೀತಿಯ ಒಂದು ಜೀವನದ ಶಾಂತಿ ಸುಖದಲ್ಲಿ ಬಾಳುವಂತೆ ಆಗಬೇಕು. ಇದಕ್ಕೆ ಮುಖ್ಯವಾಗಿ ಈ ಸಮಾಜದಲ್ಲಿ ಶಾಂತಿ ಬೇಕು. ಇದು ಮನಸ್ಸಿನ ಆ ಪ್ರೀತಿಯ ಮೂಲಕವಾಗಿ ನಮಗೆ ಸಿಗುವುದಕ್ಕೆ ಸಾಧ್ಯ ಇದೆ. ಆದ್ದರಿಂದ ನಾವೆಲ್ಲರೂ ಪ್ರೀತಿಯಲ್ಲಿ ಜೀವಿಸೋಣ. ಯಾವುದೇ ಸಮಾಜಕ್ಕೆ ತೊಂದರೆ ಬಂದರೂ ಕೂಡ ನಾವೆಲ್ಲ ಒಟ್ಟಾಗಿ ಅದನ್ನು ಸೇರಿ ಅದನ್ನು ವಿರೋಧಿಸಿ ಸತ್ಕರ್ಮಗಳು ಆಗುವ ಹಾಗೆ ಮಾಡುವ. ಅದೇ ರೀತಿಯಲ್ಲಿ ನಮ್ಮ ಇಸ್ಲಾಂ ಧರ್ಮ ಕೂಡ ಏನು ಹೇಳ್ತದೆ, ಹಸಿವೆ ಇದ್ದವನಿಗೆ ಮೊದಲು ಊಟ ಕೊಟ್ಟು ಆಮೇಲೆ ನೀವು ಊಟ ಮಾಡು ಅಂತೇಳಿ. ನಮ್ಮ ಭಾರತ ಸೇವಾಶ್ರಮವು ಕೂಡ ಇದೇ ಮಾಡ್ತದೆ. ಯಾರಿಗೆ ಹಸಿವೆ ಇದೆ ಅವರಿಗೆ ಸುರುವಿಗೆ ಅನ್ನದಾನ ಮಾಡಿ ಮತ್ತೆ ಏನು ಬೇಕು ಅದನ್ನು ಕೊಡು ಅಂತೇಳಿ. ಅದೇ ರೀತಿಯಲ್ಲಿ ನೆರೆಹೊರೆಯರಲ್ಲಿ ಇರುವಂತಹ ಕಷ್ಟವನ್ನು ನಾವೆಲ್ಲರೂ ಒಟ್ಟು ಸೇರಿ ನಿಭಾಯಿಸ್ತಾ ನಮ್ಮ ಒಂದು ಉತ್ತಮ ರೀತಿಯ ಜೀವನ ಮಾಡುವಂತಹ ಪ್ರೀತಿಯನ್ನು ಗಳಿಸಿಕೊಂಡು ಎಲ್ಲರೂ ಸಮಾಜದಲ್ಲಿ ಮುನ್ನಡೆಯುವ, ನಮ್ಮ ದೇಶವನ್ನು ಮುನ್ನಡೆಸುವ, ನಾವೆಲ್ಲ ಸೌಹಾರ್ದಯುತವಾಗಿ ಜೀವನವನ್ನು ಮಾಡುವ ಅಂತೇಳಿ ಹೇಳುತ್ತಾ ಈ ಉರುಸ ಸಮಾರಂಭಕ್ಕೆ ವಿಶೇಷವಾಗಿ ನನ್ನನ್ನು ಕೂಡ ಒಂದು ನಿಮ್ಮ ಒಟ್ಟಿಗೆ ಸೇರಿಸಿಕೊಂಡದ್ದಕ್ಕೆ ತುಂಬ ಹೃದಯದಿಂದ ಬರುವಂತಹ ಅಭಿನಂದನೆಯನ್ನು ನಿಮಗೆ ಸಲ್ಲಿಸ್ತಾ ನಮ್ಮ ಉರುಸ್ ಕಾರ್ಯಕ್ರಮ ಉತ್ತಮವಾಗಿ ಈಗಾಗಲೇ ಬಹಳ ದಿವಸಗಳಿಂದ ನೆರವೇರ್ತಾ ಇದೆ. ಹಾಗೆ ಈ ಒಂದು ಇದರಿಂದ ಈ ಪ್ರದೇಶ ಎಲ್ಲ ಇವತ್ತು ತುಂಬ ಒಂದು ಆ ಪರಮಾತ್ಮನ ಅನುಗ್ರಹದಿಂದ ಒಂದು ಕ್ಷೇತ್ರವಾಗಿದೆ. ಇಂಥ ಒಂದು ಜಾಗದಲ್ಲಿ ನಾವೆಲ್ಲ ಇವತ್ತು ಒಟ್ಟು ಸೇರಿ ಆಚರಿಸ್ತಾ ಇರುವಂಥ ಸಂದರ್ಭದಲ್ಲಿ ಅಲ್ಲಾಹನು ನಮಗೆಲ್ಲರಿಗೂ ಕೂಡ ಆಯುರಾರೋಗ್ಯ, ಮನಸ್ಸಿಗೆ ಶಾಂತಿ ನೆಮ್ಮದಿ, ಸಮಾಜದ ಸುಸ್ಥಿತಿಯನ್ನು ನೆಲೆಸುವಂತೆ ಆಶೀರ್ವದಿಸಲಿ ಅಂತೇಳಿ ಪ್ರಾರ್ಥಿಸ್ತಾ ಅವಕಾಶಕ್ಕಾಗಿ ವಂದಿಸ್ತಾ ನನ್ನ ಎರಡು ಮಾತುಗಳನ್ನು ಮುಗಿಸ್ತೇನೆ. ಧನ್ಯವಾದಗಳು.
ಕನ್ಯಾಡದ ಭಾರತ ಸೇವಾಶ್ರಮವನ್ನು ಉತ್ತಮವಾದ ರೀತಿಯಲ್ಲಿ ನಡೆಸಿಕೊಂಡು ಬರುವ ಶ್ರೀ ಈಶ್ವರ ಭಟ್ರವರಿಗೆ ಈ ಉರೂಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ಹಾರ್ದಿಕವಾದ ಅಭಿನಂದನೆಗಳು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಪ್ರಿಯವುಳ್ಳವರೇ, ಪರಿಪಾಡಿ ಆರಂಭಿಕ್ಕೆ ಹೋಗುವಾಗ ಅದಿನ ಮುಂಪು ರೆಂಡು ವರಿ ಬರುದಾಡಾ ವೇಂಡಿ ಬಂಧಪಟ್ಟವರೆ ಆದರವೋಡೆ ಕ್ಷಣಿಕೆಯಾಡು. ಪ್ರಿಯವುಳ್ಳವರೇ, ಸುನ್ನಿ മുസൽമാനിന്റെ ആവേശമായ പേരുള്ള അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവർകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ അവർകൾ എത്തിയിട്ടുണ്ട്. 5 നിമിഷത്തിന്റെ ഉള്ളിൽ, അതായത് ബുറുദ തീർന്ന ഉടനെ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാ റോഡ് വശത്ത് നിൽക്കുന്നവർക്കൊക്കെ ഈ സദസ്സിലേക്ക് വരണമെന്ന് സഹൃദയം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളേവരെയും ഈ താജുൽ ഉലമ വേദിയുടെ മുമ്പാകത്തിലേക്ക് ബുറുദ വാടാൻ വേണ്ടി ബന്ധപ്പെട്ടവരെ ക്ഷണിക്കുന്നു. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ബീബിക ഹായ് റിൽ ഖൽഖി കുല്ലിഹിമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ബീബിക ഹൈ ril khalqi kullihimi. amin tarakurji ranim bidi salami mazajta dam jara mim muqlatim bidami am habatin humin tilqai kalimatin am habatin humin تلقائي كلمتين وأوما للمقفي للماء من إلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا أكرام الخلق ما لمن نلوذ به سواك عنده لو للحديث اللميمي. ولن يليق رسول الله جاهك بي إذا الكريم تهلا باسمي منتقمي. فإن من جودك دنيا ولوتا فإن من جودك دنيا ولوتا ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلتي إن لومت إن الكبائر في الغفران كالأمامي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. طالع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
പരിപാടി തുടങ്ങാൻ പോവുകയാണ്. എല്ലാ ദൂരം നിൽക്കുന്ന മോമിനിയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമാക്കി ഒരുക്കിയ വേദിയിലേക്ക് കടന്നു വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇല ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഥാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى اله واصحاب سيدنا ومولانا محمد. اللهم اوصل وبلغ مثل ثواب ما قرأناه من قرآنك العظيم بعد القبول منا هدية مباركة الى حضرة سيدنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة. وإلى حضرات آبائه وإخوانه وأزواجه وصحابه وسائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. وإلى حضرات المدفونين في هذه البقعة وحولها من الأولياء والسادة وأهل الخير كلهم، خصوصا إلى حضرات صاحبي هذه المقبرة المعلمة الشريفة. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم بحقوقهم نسألك أن تغفر جميع ذنوبنا وذنوب آبائنا وأمهاتنا وأقربائنا وأساتذتنا وإخوتنا وأخواتنا وأزواجنا وأولادنا من تعلق بنا من أطعمنا من أحبنا من أعاننا من أوصانا بالدعاء. اللهم بارك لنا في كل أمورنا في مجلسنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. ربنا تقبل منا إنك أنت السميع العليم. وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وآل كل وصحابتي أجمعين. ما بعد بيدي الأبوشترايا سيد أدكم الله پندد انمار ناڑي لے پرموغا بكتت ونگل سادسل الله سهودرنگل قدقن پورتری کنا أمبنگ انمار حضرت شاف الحبید ولی اللہ قدس الله تعالى سرو اللزیز بحار بابند بیرل مون ورشتن وریکل کئی کپڑنا ഉദയാസ്തമാനം ഉറൂസിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന 10 ദിവസത്തിന്റെ പ്രഭാഷണയുടെ സമാപന വേദിയാണ് ഇത്. ഇവിടെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതില്ല. എല്ലാവർക്കും അറിയാം, ആദ്യം മുതൽ തന്നെ
മനരായ ഷെയ്ഖുന ഇവിടത്തെ ആത്മീയ നേതൃത്വം വഹിച്ചു കൊണ്ടിരിക്കുന്ന സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ കുറ അവരുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സദസ് മുതൽ ഇതുവരെ വളരെ അന്തസ്സോടുകൂടെ പരിപാടി ഭംഗിയായി നിലക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഹാനവറുകൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ എല്ലാവിധ സ്വാഗതങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ വേദിയെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മലഹർ ഇസ്ലാമി താലിമി പൊസോട്ട് ഇതിന്റെ പ്രിൻസിപ്പാൾ കൂടിയായ സയ്യദുന ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങൾ അവർകൾ എത്തിയിട്ടുണ്ട്. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാരാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഉറൂസ് കമ്മിറ്റിയിലേക്ക് വേണ്ടി എല്ലാവിധ സ്വാഗതങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സുന്നി മുസൽമാനിന്റെ ആവേശമായ പേരൂർ അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവർകളാണ്. ഉസ്താദ് അവർകൾ ഒരു പ്രസംഗം കഴിഞ്ഞ് ഇങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏതാനും നിമിഷത്തിന്റെ ഉള്ളിൽ എത്തുകയാണ്. ഉസ്താദ് അവർക്കുള്ള ആവേശമായ പ്രസംഗം തീരാതെ ആരും പോകരുതെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ അതായത് കൊടുത്ത മുഖറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേദിയിൽ ഉപവിഷ്ടരായ ഇവിടുത്തെ ശൈഖുല ഉസ്താദ് അവർക്ക് അള്ളാഹു തആല ഹിമ്മത്ത് നൽകുമാരാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എല്ലാവിധ സ്വാഗതങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ മുഹമ്മദ് ഷെരീഫ് മദനി ഉസ്താദ് അവർ അസിസ്റ്റന്റ് മുദരീസായി സേവനമനുഷ്ഠിക്കുന്ന ഇവിടെ കെ എസ് ഇബ്രാഹിം മദനി ഉസ്താദ് അവർ തൊട്ടടുത്ത മഹല്ലത്തിന്റെ ഖതീബ് കൂടിയായ നിയാസ് കാമിൽ സഖാഫി, അതുപോലെ തന്നെ ഇവിടുത്തെ ജമാഅത്ത് പ്രസിഡന്റ് അബ്ബാസ് ഹാജി, വൈസ് പ്രസിഡന്റുകളായ എം കെ മുഹമ്മദ് കുഞ്ഞി ഹാജി, അബ്ദുറഹ്മാൻ ഹാജി തുടങ്ങിയവർ വേദിയിലുണ്ട്. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ സഖാഫി ഉസ്താദ് അവർകൾ അവരും വേദിയിലുണ്ട്. എല്ലാവർക്കും ഈ കമ്മിറ്റിയിലേക്ക് വേണ്ടി വരായിരം സ്വാഗതങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സ്വാഗതം പറയാൻ തന്നെ നേരത്തെ ഓർമ്മപ്പെടുത്തിയവർ ഉണ്ട്. ഇവിടെ ഒരുപാട് ദീനി സേവനങ്ങൾ നാടിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഉറൂസിലേക്ക് വേണ്ടി രണ്ട് മൂന്ന് ആടുകൾ ഇവിടുത്തെ ജമാഅത്ത് ഗൗറാധ്യക്ഷൻ ഡി കെ ഖാദർ ഹാജിയും വേദിയിലുണ്ട്. അള്ളാഹു തആല ഹിമ്മത്ത് നൽകുമാരാകട്ടെ. അതുപോലെ തന്നെ കറുവപ്പാടി ഹക്കീം ഉസ്താദ് അവർ തുടങ്ങിയ ഒരുപാട് വ്യക്തിത്വങ്ങൾ വേദിയിലുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല ആരോഗ്യം ആഫിയത്ത് പ്രദാനം ചെയ്യുമാരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സ്വാഗതങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നാടിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുൽഫുഖാർ സേവാ സംഘം, അതുപോലെ തന്നെ അഫ്ലഹ് യൂത്ത് ഫെഡറേഷൻ, സുബുലുൽ ഹുദ സെട്ടിപെട്ടു, അതുപോലെ തന്നെ എല്ലാ ഒരുപാട് സംഘടനയുണ്ട്. സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ അടക്കമുള്ള നാടിന്റെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കർമ്മധീരം ഉത്സാഹികളായ പ്രവർത്തകന്മാർ ഇവിടെ ഒരുപാട് ദിവസങ്ങൾ മുമ്പ് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഇവിടെ ഉറൂസ് സമയത്ത് അല്ലാതെ സമയത്ത് തന്നെ ഇവിടെ വന്നുകൊണ്ട് സ്വന്തം വീടിനെ പോലെ ഇവിടുത്തെ തോട്ടങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇദ്നബ നക്ലാജ് മോൺച നക്ലാജ് അവരുടെയും ഈ സമയത്ത് സ്മരിക്കുകയാണ് പ്രത്യേകമായിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജമാഅത്ത് സെക്രട്ടറി ഇസ്മായിൽ ഹാജി സുഖമില്ലാതെ കിടക്കുകയാണ്. അള്ളാഹു തആല പരിപൂർണമായ സുഖം നൽകും ട്ടെ. അതുപോലെ തന്നെ ഇവിടെ ഓൺലൈൻ ഓഫർ ചെയ്ത ഡി കെ ലത്തീഫ് ഹാജി വാട്സപ്പ് ഗ്രൂപ്പിലേക്കും എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ മക്കാമിന്റെ പണിയിലേക്ക് വേണ്ടി നേരത്തെ ഇന്നലെ നടന്ന പ്രവാസി സംഗമത്തിനോട് അനുബന്ധിച്ച് ഡി കെ ലത്തീഫ് ഹാജി അവറുകൾ 50 ചാക്ക് സിമെന്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് ദീർഘായുസ് മാഫിയത്തിന് വേണ്ടിയും അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് ബർക്കത്ത് നൽകാനും വേണ്ടിയും തങ്ങളെ ഉസ്താദ് അവർകൾ പ്രാർത്ഥിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനും അഭാവത്തിൽ സ്വാഗതം അർഹിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇൻഷാല്ലാ ഞാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പുനരായ ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തുമെന്ന് ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. പിന്നൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ ഒരുപാട് ഇന്ന് സ്ത്രീകൾ വന്നതുകൊണ്ട് നിങ്ങളെ സ്വർണങ്ങൾ കളയാനും ഇത് വീണുപോകാനും സാധ്യതയുള്ളതുകൊണ്ട് അവരവരുള്ള സ്വർണങ്ങൾ പണങ്ങൾ വളരെ ജാഗ്രത പാലിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാവിധ എല്ലാവർക്കും ഇവിടെ വന്നവർക്കും പറനാടിന്റെ ആൾക്കാർക്കും ജനപ്രതിനിധി ആൾക്കാർക്കും മറ്റുള്ള എല്ലാ മതക്കാർക്കും ഒരുപാട് ദിവസങ്ങളിലായി ഈ ഓൺലൈനിലൂടെ പരിപാടി
നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല നിലക്ക് നടന്ന ഈ സംരംഭമാണ്. ഇതുവരെ നടക്കാത്ത ഒരു നിലക്ക് ഇൻഷാല്ലാ കേരളത്തിൻ്റെ ഭാഗത്തു നിന്നിട്ടും ഓൺലൈനിലേക്ക് ഒരുപാട് നല്ല നല്ല കമൻ്റുകളൊക്കെ വരുന്നത് ഈ നാടിൻ്റെ സംരംഭങ്ങൾ അനുമോദിച്ചു കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാരാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ വേദിയെ ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി വനരായ സയ്യിദ് അവരെ ആദരവോടെ ക്ഷണിച്ചു. വാക്കിന് തൽക്കാലം വിരാമം. ബആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد سهودرين غلي نامي برو أغام شيء وده كاتو غندي دي كنا بحمانة بطا بيرو استاد برغل كورتا مغر أدتو الله سرقل النستالت وري پريباري كرني إن شاء الله اتريم بطن يسد سلك ونتم അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് എത്തിച്ചു തരുമാറാകട്ടെ. സാരവത്തായ ഉപദേശങ്ങൾക്ക് ശേഷമല്ലാതെ ആരും സദസ്സ് വിട്ട് പോകരുത് എന്ന് ആദ്യമായി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ കൊണ്ട് ആരംഭിക്കാൻ പ്രത്യേകമായി പല സംഭാവനകൾ മഖാമിൻ്റെ പണിക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തവർ ഉണ്ട്. അത് ഞാനൊന്ന് വായിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് സ്ഥലം വിട്ടു കൊടുക്കുകയാണ്. നമ്മുടെ വയത് പരിപാടിയുടെ തുടക്കം മുതൽക്ക് തന്നെ ബഹുമാനപ്പെട്ട കൂറത്തുത്തങ്ങൾ അവറുകൾ ഒരു സംഭാവന നൽകി ഉദ്ഘാടനം ചെയ്ത മഖാമിൻ്റെ പണിക്ക് വേണ്ടി അൽഹംദുലില്ലാ വളരെ സന്തോഷകരമായ രൂപത്തിൽ എല്ലാ ദിവസവും ഈ നാട്ടുകാരും പറനാട്ടുകാരും സഹോദരങ്ങളും സഹോദരികളും ഇതിനുവേണ്ടി പല വക സംഭാവനകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ ക്യാഷ് തന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. തങ്ങളവറുകൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഡി കെ ലത്തീഫ് ഹാജി പറഞ്ഞല്ലോ 50 ചാക്ക് സിമെൻറ്റ്, ഷെരീഫ് എന്നൊരു സഹോദരൻ 2 ചാക്ക് സിമെൻറ്റ്, സിദ്ദീഖ് പൊയ്യകണ്ടം 3000 രൂപ, ഹമീദ് പൊയ്യകണ്ടം 2000 രൂപ, അലി പൊയ്യകണ്ടം 500 രൂപ, ആയിഷ 500 രൂപ, ബി ഫാത്തിമ 500 രൂപ. ഒരേ ബാപ്പ മക്കളുടെ ഇതാണ് ഇത്ര ഈ സംഭാവനകൾ. ഒരു ബാപ്പൻ്റെതും 3 മക്കളും ഭാര്യയുടെയും ആണ് ഈ സംഭാവനകൾ. അള്ളാഹു എല്ലാവർക്കും വർഗത്തി ചേർമാകട്ടെ. പിന്നെ മടക്കുഞ്ച പോക്കറച്ചൻ്റെത് 10 ചാക്ക് സിമെൻറ്റ്, അബൂബക്കർ ദേളന്തപ്പെട്ട് 10 ചാക്ക് സിമെൻറ്റ്, പിന്നെ ജബ്ബാർ സഖാഫി 10 ചാക്ക് സിമെൻറ്റ്, സുലൈമാൻ മദനി 1000 രൂപിക. ചടവ് മോണിച്ചൻ്റെ വകയിൽ പ്രത്യേകം ദ്വാരക്കാൻ സുഖമില്ലാതെ കിടക്കുകയാണ്, ദ്വാരക്കാനായിട്ട് മഖാമിൻ്റെ പണിക്ക് 10000 രൂപ. അബ്ദുറഹ്മാൻ മണ്ടൂർ ഇബ്രാനജിൻ്റെ മകൻ 5000 രൂപ. സീമമ്മസിൻ്റെ മക്കള് അയാൾക്ക് വേണ്ടി ദ്വാരക്കാൻ, മരണപ്പെട്ട വാപ്പാക്ക് വേണ്ടി ദ്വാരക്കാൻ 50 ചാക്ക് സിമെൻറ്റ്. മുഹമ്മദ് ഗോളിക്കട്ട 1000 രൂപ. സിദ്ദീഖ് ബണാരി ഗൾഫിലാണ്, ഫോണിൽ അറിയിച്ചതാണ്, 10000 രൂപ. ഇസ്ഹാക്ക് അബ്ബാസിൻ്റെ മകൻ മണ്ടിയൂർ 25 ചാക്ക് സിമെൻറ്റ്. അബൂബക്കർ 5 ചാക്ക് സിമെൻറ്റ് കേപ്ലവിട, അതിലും ചെന്നവൻ. അസീസ് പാതക്കല്ല് മരണപ്പെട്ട വാപ്പാക്ക് വേണ്ടി ദ്വാരക്കാൻ, കുടുംബത്തിന് വേണ്ടി ദ്വാരക്കാൻ 5000 രൂപ മക്കാമൻ്റെ പണിക്ക്. പിന്നെ കേപ്ലവിട അബൂബക്കർ 10 ചാക്ക് സിമെൻറ്റ്. ഉസ്മാൻ വണ്ടി തിരക്കല്ലേ ജിക്ക് 10 ചാക്ക് സിമെൻറ്റ്. ജാബിർ മണ്ടിയൂർ 5000 രൂപ, റഫീഖ് മണ്ടിയൂർ 5000 രൂപ,
എബി ഇബ്രാഹിം മത്തു മക്കളു 25 സിമെൻറ്റ്, ജാഫർ പഞ്ചാജ് 5000 രൂപ, മുടായ്മല മരണപ്പെട്ട അലി എന്നുള്ള പേരിൽ മുടായ്മല, മക്കളും ഉസ്മാൻചൻ്റെ ബാപ്പ ഉസ്മാൻചാണ് 100 ചാക്ക് സിമെൻറ്റ്, മക്കൾക്കും പുള്ളിമാർക്കൊക്കെ കുടുംബത്തിനൊക്കെ ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട്, മരണപ്പെട്ട അലിക്ക് വേണ്ടി ഇത് വരയ്ക്കാൻ. പിന്നീട് സഹോദരി 1000 രൂപ എത്തിച്ചിട്ടുണ്ടല്ലേ. ഫാറൂഖ് മർത്തനോട് 25 ചാക്ക് സിമെൻറ്റ്, ജലാൽ നിക്കലാജ് 25 ചാക്ക് സിമെൻറ്റ്. ഇങ്ങനെ ഇത്ര സംഭാവനകൾ എൻ്റെ കയ്യിൽ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. വേറെയും ഒരുപാട് ആളുകൾ സംഭാവന വാഗ്ദത്തം ചെയ്തവർ ഉണ്ട്. കണിയൂർ അബ്ദുറസാക്ക് പൊയ്യകണ്ടത്തിലുള്ളത് 10000 രൂപ, ഇപ്പം ദ്വാരക്കാൻ വേണ്ടി 300 രൂപ. വേറെയും പല ആളുകളും ദ്വാരക്കാൻ വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അസീസ് പറഞ്ഞൊരാൾ 4000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട് ദ്വാരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 1000, 500, 200, 100, 5000 രൂപയൊക്കെ പല സംഭാവനകൾ. ഓരോരുത്തൻ്റെ പേര് ഇപ്പോൾ എനിക്ക് ഓർമ്മയിലില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഒക്കെ അറിയുന്നവനാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങളും അറിയുന്നവനാണ്. തങ്ങളുടെ ഒരുകൾ ദ്വാരക്കും അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും ഏറ്റിത്തരുമാറാകട്ടെ. ഇവിടെ വന്ന തെസറുവ ആണുങ്ങൾ പെണ്ണുങ്ങൾ ചെറിയവർ വലിയവരുടെ എല്ലാ ഹൈറായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കും മാറാകട്ടെ. ഉറൂസ് കഴിയുമ്പോൾ എല്ലാവർക്കും നല്ല റാഹത്തും സന്തോഷവും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളുവരുകൾ ഉദ്ഘാടനം ചെയ്ത് നമുക്ക് നസീഹത്തും ദുആയും ചെയ്യുവാൻ വേണ്ടി ആദരവോടെ ക്ഷണിച്ചു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന ദുആയോട് കൂടെ ആദരവോടെ ക്ഷണിച്ചതിൻ്റെ വാക്കുകൾക്ക് വിരാമം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വേദിയെ ധന്യമാക്കിയ പണ്ഡിത ശിരോമണികൾ, കാരണവർ, സദസ്സിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാരെ, മുത്തഅല്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മജ്‌ലിസ് നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. 10 ദിവസം നീണ്ടുനിന്ന ഈ മഹത്തായ ഉറൂസിനോടനുബന്ധിച്ചുള്ള പരിപാടികളും തുടർന്ന് നാളെ നടക്കാനിരിക്കുന്ന പരിപാടിയുമൊക്കെ ആഹ്റത്തിൽ വലിയ പ്രതിഫലം കിട്ടുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന പരിപാടികളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ഈ നാടിന് വലിയ അനുഗ്രഹമായി അള്ളാഹു നൽകിയിട്ടുള്ള മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ നാടിന് എന്ന് പറയുമ്പോൾ നാട്ടിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, അമുസ്ലിമീങ്ങളായ ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും ഗുണം ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, നമുക്കറിയാം. പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ ആയത്ത് തന്നെ അള്ളാഹുവിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട വിശേഷണങ്ങളോടുകൂടെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ പറഞ്ഞ ശേഷം റഹ്മാൻ എന്ന സിഫത്താണ് അല്ലാഹു തആല രണ്ടാമതായി നൽകിയിട്ടുള്ളത്, ശേഷം റഹീം എന്നുള്ള സിഫത്തും. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ അല്ലാഹുവിൻ്റെ അൽ അസ്മാഉൽ ഹുസ്ന എന്ന് പറയപ്പെടുന്ന ഹദീസിൽ പ്രത്യേകമായി വന്നിട്ടുള്ള 99 നാമങ്ങൾ, മൻ അഹ്സാഹ ദഖലൽ ജന്ന, അതിനെ മനഃപ്പാഠമാക്കിയവർ, അത് ഉൾക്കൊണ്ട് ജീവിച്ചവർ സ്വർഗത്തിലാണെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണുന്നത് അല്ലാഹ് എന്നുള്ള ജലാലത്തിന്റെ ഇസ്മ.
അത് കഴിഞ്ഞാൽ നമ്മളൊരു പരിശോധന നടത്തിയാൽ റഹ്മാൻ എന്നുള്ള സിഫത്താണ്. അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. മദ്രസയിൽ വരെ നമ്മളെ കുട്ടികൾ പഠിക്കുന്നു. ഈ ലോകത്ത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നവൻ എന്ന സിഫത്താണ് റഹ്മാൻ എന്നുള്ള സിഫത്ത്. ഈ ലോകത്ത് മുസ്ലിമീങ്ങളുണ്ട്, അമുസ്ലിമീങ്ങളുണ്ട്, മതമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്, സർവജീവജാലങ്ങളുമുണ്ട്, ജീവനില്ലാത്തവരുമുണ്ട്. എല്ലാവർക്കും റഹ്മത്ത് ചെയ്യുക എന്ന സിഫത്താണ് അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന സിഫത്തിന്റെ അർത്ഥം. അതിന്റെ വിശാലതകളിലേക്ക് കടന്നു ചെന്നാൽ ഒരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അള്ളാഹു കൊടുത്തൊരു വിശേഷണം ഖുർആൻ പഠിപ്പിച്ചു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും റഹ്മത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആലമീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ, അള്ളാഹു അല്ലാത്ത എന്തൊക്കെ ലോകത്തുണ്ടോ എല്ലാം വിട്ട് ആലമീൻ, അള്ളാഹു അല്ലാത്തത് എന്തൊക്കെ ലോകത്തുണ്ടോ എല്ലാവരും അതിൽ പെട്ടു. മുസ്ലിമീങ്ങൾ മാത്രമാണോ, അമുസ്ലിമീങ്ങൾ മാത്രമാണോ, മലക്കുകൾ മാത്രമാണോ, ജിന്നുകൾ മാത്രമാണോ, എല്ലാ വസ്തുക്കൾക്കും റഹ്മത്താണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നാൽ മഹാന്മാരായ ഔലിയാക്കളെയും നമ്മളൊരു പരിശോധന നടത്തിയാൽ അള്ളാഹുവിനിക്കും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുമുള്ള റഹ്മാൻ റഹ്മത്ത് ഈ സിഫത്തിന്റെ ഉടമകളായിട്ടാണ് ഔലിയാക്കളെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഔലിയാക്കളും ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഗുണം ചെയ്യുക എന്നൊരു സ്വഭാവം മഹാന്മാരായ ഔലിയാക്കളിലുമുണ്ട്. അതാണ് നമ്മുടെ ഈ മഹത്തായ മഖാമിലേക്ക് നീർച്ചകൾ വരുമ്പോൾ അമുസ്ലിമീങ്ങളെ ലിസ്റ്റും നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിമീങ്ങളത് മാത്രമല്ല, കാരണം അവർക്കും കിട്ടുന്നുണ്ട് ഗുണം. നമ്മുടെ നാട്ടിൽ ഒരു മഖാമുണ്ടായിക്കഴിഞ്ഞാൽ ആ നാടിന് മൊത്തം പരിസര നാടുകൾക്കും വലിയൊരു റഹ്മത്താണ്, വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ ഈ നാടിന് വലിയൊരു അനുഗ്രഹമായിട്ട് അള്ളാഹു നൽകിയ ഖനിഞ്ഞേകിയ ഒരു മുത്താണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും സലാമത്താക്കി തുറമാറാവട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അല്പ മിനിറ്റുകൾക്ക് ശേഷം ഇൻഷാല്ലാ ഈ വേദിയിലെത്തും. ഇന്ന് നമ്മുടെ സമാപന ദിവസമാണ്. ഒരു മഹാന്റെ പേരിൽ നമ്മൾ ഉറൂസ് നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ്, നേട്ടങ്ങളാണ് ആ ഒരു ഉറൂസിനോടനുബന്ധിച്ച് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ 10 ദിവസത്തെ വിജ്ഞാന വേദികൾ അതിന്റെ സമാപന ദിവസമാണ് ഇന്ന്. ഇൽമിന്റെ മജ്ലിസുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തോപ്പിൽപ്പെട്ട ഒരു തോപ്പ് എന്ന് പഠിപ്പിച്ച മജ്ലിസാണ് ഇവിടെ 10ാമത്തെ ദിവസവും ഇന്ന് നടക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഈ മജ്ലിസിലേക്ക് വരുമ്പോൾ ആ ചിന്ത, ആ ബോധം നമുക്കുണ്ടോ, ഞാൻ പോകുന്നത് സ്വർഗത്തോപ്പിലേക്കാണ്. സ്വർഗത്തോപ്പ് എന്ന് പറയുന്ന ഒരു തോപ്പിൽ ഈ ഭൂമി ലോകത്ത് നമുക്ക് ഇരിക്കണമെങ്കിൽ 2000 കിലോമീറ്റർ പ്ലെയിനിലൂടെ പറക്കണം. അതിന് പല രേഖകളും ആവശ്യമുണ്ട്. എവിടെയാ? പരിശുദ്ധ മദീനയിൽ റൗള ഷെരീഫിന്റെ പരിസരത്തുള്ള സ്ഥലം, പച്ച കാർപ്പറ്റ് വിരിച്ച പ്രത്യേകം അടയാളപ്പെടുത്തിയ മസ്ജിദുൻ നബവിയിലെ മാ ബൈന ഖബരി വ മിംബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. എന്റെ റൗള ഷെരീഫിന്റെയും ഖബർ ഷെരീഫിന്റെയും മിംബറയും ഇടയിലുള്ള സ്ഥലം മദീന പള്ളിയിൽ പോയവർക്കറിയാം. ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന പള്ളിയിലെ സ്ഥലം അതാണ്. പാതിരാ സമയത്ത് പോലും ക്യൂ നിൽക്കുകയാണ് ആ സ്ഥലത്ത് 2 റക്അത്ത് നിസ്കരിക്കുവാൻ, അവിടെ ഇരുന്നുകൊണ്ട് റബ്ബിലേക്ക് കൈനീട്ടുവാൻ. കാരണം ആ സ്ഥലത്തെ കുറിച്ച് ഹദീസിൽ പറഞ്ഞത്, മുത്തുനബി പഠിപ്പിച്ചത് ഇത് സ്വർഗത്തോപ്പിൽപ്പെട്ട ഒരു തോപ്പാണെന്നാണ്. പക്ഷേ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. അള്ളാഹു നമുക്കൊക്കെ പല പ്രാവശ്യം നൽകുമാറാവട്ടെ. എങ്കിൽ അവിടേക്ക് പോകണമെന്നില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഉറൂസ് നടക്കുമ്പോ 10ാമത്തെ സ്വർഗത്തോപ്പാണ് ഇവിടെ നടക്കുന്നത്. മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. ഒരു ഉറൂസ് നടക്കുമ്പോ ചില്ലറ നേട്ടങ്ങളല്ല നമുക്ക് കിട്ടുന്നത്. ആ ഒരു ബോധത്തോടുകൂടി അവസാന വേദിയിലും ഇരിക്കണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ നസീഹത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം എഴുന്നേറ്റ് പോകണമെന്ന് എളിയ മനസ്സോടെ ഈ സാന്ദ്രയുമായിട്ട് ഞാൻ ഉറപ്പെടുത്തുകയാണ്.
മാത്രവുമല്ല നമ്മൾ ഇവിടൊക്കെ സംബന്ധിച്ചിരിക്കുന്നത് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹാന്റെ മഹാനിൽ നിന്ന് നമുക്ക് പല ഗുണങ്ങളും ലഭിക്കാനുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിച്ചില്ലേ, ഒരു സിയാറത്തിന് പോയാൽ, ഒരു മഹാന്റെ അടുക്കലേക്ക് പോയാൽ അവിടെ കുറച്ച് സമയം നിൽക്കണം. എന്താണ്? അവരിൽ നിന്ന് ഉഹ്റവിയായ മദദ് ഇങ്ങോട്ട് ലഭിക്കാനുണ്ട്. കുറച്ച് സമയം മഖാമിന്റെ പരിസരത്ത് നിന്ന് കൊടുക്കണം. ഒരുപാട് നേട്ടങ്ങൾ മഹാന്മാരിൽ നിന്ന് നമുക്ക് ലഭിക്കാനുണ്ട്. അവരുടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം ആ മഹാന്റെ പൊരുത്തവും കുരുത്തവും അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. അതിനെന്ത് വേണം? നമ്മളൊരു മഹാനെ ഇഷ്ടപ്പെടുമ്പോൾ, ഒരു മഹാന്റെ പൊരുത്തം നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ മഹാൻ തൃപ്തിപ്പെട്ട ജീവിതം നമ്മൾ നയിക്കണം. നമ്മളിവിടെ നടത്തുന്ന ഉറൂസ് ഈ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ പൊരുത്തപ്പെട്ട ഉറൂസായിരിക്കണം. പല സ്ഥലങ്ങളിലും നീർച്ചകളും ഉറൂസുകളും നടക്കാറുണ്ട്. അനിസ്ലാമികമായി ഇസ്ലാം പൊരുത്തപ്പെടാത്ത പല പ്രവർത്തനങ്ങളും അവിടെ നടക്കാറുണ്ട്. ഒന്ന് ഞാൻ സൂചിപ്പിക്കാം, എൻ്റെ നാട് മലപ്പുറം ജില്ലയിലാണ്. അവിടെ കുണ്ടോട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഉറൂസ് നടക്കാറുണ്ട്. ഈമാനുള്ളൊരു കുട്ടിയും അതിൽ സംബന്ധിക്കൂല. ഉറൂസ് തന്നെയാണ് പേര്, ഉറൂസ് നീർച്ച എന്നൊക്കെ തന്നെയാണ്. ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ഉത്സവത്തിലെ പോലെ ആനകളും മറ്റും മദ്ദളങ്ങളും ബാൻഡുകളും തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ് അവിടുത്തെ ഉറൂസ്. അൽഹംദുലില്ലാഹ്, ഈ സദസ് കാണുമ്പോ സ്ത്രീകൾക്ക് നല്ല മറ വെച്ചുകൊണ്ട് ഒരു അന്യ സ്ത്രീയെ പോലും കാണുന്ന രൂപത്തിലുള്ള ഒരു സദസ് നമ്മുടെ സദസ്സില്ല. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരു ഉറൂസ് നടക്കുമ്പോ പല അനാചാരങ്ങളും അതിന്റെ പിന്നിലൂടെ കടന്നു വരുന്നുണ്ട്. അത് നടത്തുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാന്ദ്രമായി ഓർമ്മപ്പെടുത്തുക, നമ്മളെ ഈ മഹാന്റെ പൊരുത്തം കരസ്ഥമാക്കാനാണ് നമ്മൾ ഉറൂസ് നടത്തുന്നത്. പക്ഷേ അതിന്റെ പേരിൽ ഉറൂസ് നടത്തൽ സുന്നത്താണ്, മഹാന്മാരെ അനുസ്മരിക്കൽ സുന്നത്താണ്. അതിന്റെ പേരിൽ വല്ല ഹറാമും കടന്നു വന്നു പോയാൽ ആകെ ബാത്തിലായില്ല എല്ലാ കാര്യം. നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഒരു ഉദാഹരണം പറയാം. ചില പുരുഷന്മാർ മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള സ്ഥലം മറക്കൽ നിർബന്ധമാണ്, അത് ഔറത്താണ്. മറ്റൊരാൾക്കും സ്വന്തം ഭാര്യക്കല്ലാതെ മറ്റൊരാൾക്കും ആ സ്ഥലം കാണാൻ പാടില്ല. അത് നമ്മളൊക്കെ പഠിച്ച മദ്രസയിൽ പഠിച്ച കാര്യമാണ്. തലമറക്കലോ സുന്നത്താണ്. ചില ആളുകൾ തുണി കയറ്റി കൊടുക്കും, മടക്കി കുത്ത, എന്താണ് ഇവിടെ പറയാൻ എനിക്കറിയില്ല. മുട്ടിന്റെ മേലേക്ക് തുണി കയറ്റി എടുത്ത് ഔറത്തിന്റെ ഭാഗം കാണും. പക്ഷേ ആള് തൊപ്പി വെച്ചിട്ടുണ്ടാവും, തലകെട്ടിട്ടുണ്ടാവും. തൊപ്പി വെക്കൽ സുന്നത്താണ്, ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. നിർബന്ധം ഒഴിവാക്കിയിട്ട് തലകെട്ടിട്ട് എന്താ കാര്യം? ഒന്നും കൂടെ പറയാം, ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ ഹജറുൽ അസ്വദ് ചുംബിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ ഉണ്ട്. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത കല്ല് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് വെളുത്ത കല്ലായിരുന്നു. സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറക്കിക്കൊണ്ടുവന്ന കല്ലാണ്. എന്തുകൊണ്ട് അത് കറുത്തുപോയി? അതിനെ ചുംബിച്ച തൊട്ടു ചുംബിച്ച ആളുകളുടെ ദോഷങ്ങൾ വലിച്ചെടുത്ത് അത് കറുത്തുപോയതാണെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹജറുൽ അസ്വദ് എന്ന പേര് വന്നു. തവാഫ് ചെയ്യുന്ന സമയത്ത് ആ ഹജറുൽ അസ്വദിന്റെ നേരെ ഒന്ന് ചുംബിച്ചിട്ട് തുടങ്ങൽ സുന്നത്താണ്. അതിന് സാധ്യമല്ലേ? കൈകൊണ്ടൊന്ന് തൊട്ട് ചുംബിക്കൽ സുന്നത്താണ്. അതിനും സാധ്യമല്ലേ? കൈകൊണ്ടൊരു ഇഷാറത്ത് കാണിച്ച് ചുംബിക്കൽ സുന്നത്താണ്. അതിനും കയ്യില്ലേ? കയ്യിൽ വല്ല വടിയുമുണ്ടോ, അതുകൊണ്ടൊന്ന് ഇഷാറത്താക്കി ചുംബിക്കൽ. ഇത്രയും വലിയ പവർ കല്ലിനുള്ള കൊടുത്തിട്ടുണ്ട്. ഔലിയാക്കളെ നിഷേധിക്കുന്ന ബർക്കത്തും അതൊക്കെ നിഷേധിക്കുന്ന പുത്തൻ പ്രസ്ഥാനക്കാരില്ലേ? അള്ളാഹു തആല നമ്മുടെ നാടിനെ അവരെ തൊട്ട് സലാമത്താക്കി തുരുമാറാവട്ടെ. എന്നാൽ ഈ ഹജറുൽ അസ്വദ് ചുംബിക്കൽ സുന്നത്താണ്. ചില ആളുകൾ ഈ സുന്നത്തെടുക്കാൻ വേണ്ടി പല ആളുകളെയും തട്ടി മാറ്റി തിരക്ക് കൂടിക്കൊണ്ട് ചുംബിക്കാൻ ഓടുന്ന ആളുകളുണ്ട്. അങ്ങനെ ചെയ്യൽ ഹറാമാണ്. പലരും അത് മനസ്സിലാക്കുന്നില്ല. ജനങ്ങളെ തട്ടി മാറ്റലും തിക്കും തിരക്കും കൂടി ജനങ്ങളെ അകറ്റിക്കൊണ്ട് ചുംബിക്കാൻ പോകൽ അത് ഹറാമാണ്.
അജറുള്ള സ്വദ് ചുംബിക്കൽ സുന്നത്താണ്. പക്ഷെ ജനങ്ങളെ തിക്കും തിരക്കുമാക്കിയിട്ട് ബുദ്ധിമുട്ടാക്കലോ അത് ഹറാമാണ്. ഈ ഹറാമ് ചെയ്തിട്ട് സുന്നത്തെടുക്കാൻ പോകുന്നത്. പല മഹാന്മാരെയും ചോദിച്ചാൽ അറിയാം, പല ഉംറക്ക് പോയിട്ട് ഹജ്ജിന് പോയിട്ട് അവർ അജറുള്ള സ്വദ് ചുംബിച്ചിട്ടില്ല. എന്തേ തിക്കും തിരക്കും കാരണം? തിക്കും തിരക്കി കൂട്ടിയിട്ട് ഒരു ഹറാമ് ചെയ്തിട്ട് എന്തിനാ ഒരു സുന്നത്തെടുക്കാൻ പോകുന്നത്? അപ്പൊ ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് മഹാന്റെ പൊരുത്തം കിട്ടാനാണ്. ഈ മഹാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഇവിടെ എന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇവിടെ കാണിച്ചു കൊടുത്ത ആ മാതൃകയിൽ ജീവിക്കാനാണ്. അവർ നമുക്ക് കാണിച്ചു തന്ന ആത്മീയമായ നമ്മുടെ പുരോഗതിയാണ് അതിനേറ്റവും അവർ കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം. അവരുടെ ഹൃദയമാണ്, കൽബാണ്. കൽബ് ശുദ്ധിയാക്കാൻ വളരെയധികം അവർ പാടുപെട്ടിട്ടുണ്ട്. കൽബ് ശുദ്ധിയായി കഴിഞ്ഞാൽ മനുഷ്യൻ മൊത്തം നന്നായില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇന്ന് ലോകത്ത് എന്തെല്ലാം അക്രമങ്ങളും അനാചാരങ്ങളും പല പ്രവർത്തനങ്ങളും നടക്കുന്നു. ഇതൊക്കെ കാരണമടയാണ് കൽബാണ്. കൽബ് നന്നായ മനുഷ്യൻ നന്നായി, മനുഷ്യൻ നന്നായ ലോകം മൊത്തം നന്നായി. അതുകൊണ്ടാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഇന്ന ഫിൽ ജസദി ലമുഗ, എല്ലാവരുടെയും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ അയാൾ മൊത്തം നന്നായി, അയാത് കേടുവന്നുപോയാൽ അയാൾ മൊത്തം കേടുവന്നുപോയി. നമ്മൾ സാധാരണ പറയാറില്ലേ, ഒരു വളരെ കുരുത്തം കെട്ട ഒരു കുട്ടി എന്തു പറഞ്ഞാലും അനുസരിക്കില്ല. ഒരു ദിവസം ഉസ്താദ് അദ്ദേഹം ആ കുട്ടിയെ വിളിച്ച് നല്ലൊരു ഉപദേശം കൊടുത്തു. പിന്നെ ആ കുട്ടിക്ക് വലിയൊരു മാറ്റം. അൽഹംദുലില്ല, ഉമ്മ പറഞ്ഞത് അനുസരിക്കുന്നു, ഉപ്പയെ ബഹുമാനിക്കുന്നു, നല്ല അച്ചടക്കമുള്ള കുട്ടി. ഈ കുട്ടിയെ കാണുമ്പോ നമ്മൾ പറയാറില്ലേ, ആ കുട്ടി, ഈ കുട്ടിപ്പം ആകെ അടിമുടി മാറിയിരിക്കുകയാണ്. എവിടെയാ മാറിയത്? ഈ കുട്ടിയുടെ നീളം കൂടിയതാ? ഈ കുട്ടിയുടെ തടി കൂടിയോ? ഇല്ല, കൽബ് നന്നായി. കൽബ് നന്നായാൽ അയാൾ മൊത്തം നന്നായി. നമ്മൾ പറയും അയാൾ പാകം മാറിയിരിക്കുന്നു, ആൾ ഉഷാറായിരിക്കുകയാണ്. മഹാന്മാരായ ആളുകളൊക്കെ ചിന്തിച്ചതും വളരെയധികം ശ്രദ്ധിച്ചതും അവരെ കൽബിന്റെ വിഷയം, ആത്മാവിന്റെ വിഷയമാണ്. അതുകൊണ്ട് ഈ മഹത്തായ വേദിയിൽ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ള ഒരു വസിയത്ത്, നമ്മുടെ പല ആളുകളും ഇവിടെ ദ്വാരക്കാൻ ഏൽപ്പിച്ചു ഉസ്താദിന്റെ കയ്യിൽ, നമ്മുടെ ഈ മഖാമിന്റെ വിപുലീകരണത്തിന് വേണ്ടി സിമെന്റുകളും കാശുകളുമായി പലരും അൽഹംദുലില്ല മഹാനായ ഖുറ തങ്ങൾ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. നമ്മുടെ നാടിന് ദീർഘകാല നേതൃത്വം നൽകാൻ ഒരുപാട് മഹല്ലത്തിന്റെ കാളിയാണ് ബഹുമാനപ്പെട്ട ബസോട്ട് തങ്ങൾ ഉസ്താദ് ഉണ്ടായ സമയത്ത് ഉള്ള പല മഹല്ലത്തും ഇപ്പം ബഹുമാനപ്പെട്ട ഖുറ തങ്ങൾ ഉസ്താദ് അവർകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അവിടുത്തെ നേതൃത്വം നമുക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. തങ്ങൾ ഉസ്താദ് തുടങ്ങി വെച്ച സംരംഭം, അതിലേക്ക് പല ആളുകളും ഇവിടെ സംഭാവനകൾ നൽകി, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം വിപുലീകരിക്കുകയാണ്. ആ മഹാന് വലിയ പൊരുത്തം, അതിലൂടെ വലിയ സന്തോഷമുണ്ടാകും. ആ മഹാന്റെ ബർക്കത്തുകൊണ്ട് എല്ലാം നമുക്ക് റാഹത്തും സന്തോഷമാക്കി തരുമാറാവട്ടെ. ഇൻഷാല്ലാ ദുആയിലേക്ക് കടക്കുകയാണ്. പലരും ഈ പരിപാടിക്ക് വേണ്ടി 10 ദിവസം നീണ്ടു നിന്ന പരിപാടിയാണ്. വളണ്ടിയേഴ്സ് ആയിക്കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, സമ്പത്തുകൊണ്ട്, പ്രവർത്തനം കൊണ്ട്, സാന്നിധ്യം കൊണ്ട് ഏതെല്ലാം നിലക്ക് സഹായിച്ചവരുണ്ടോ, സഹകരിച്ചവരുണ്ടോ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.